Krishna Hare Hare Ram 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 Hare Hare Krishna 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 Hare Hare Ram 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 Hare Hare Krishna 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 Hare Hare Ram Hare Hare Krishna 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 Hare Hare Ram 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 Hare Hare Krishna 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 Hare Hare Ram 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 Hare Hare Krishna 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 Hare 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 Ram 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 Hare Hare Krishna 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 Hare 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 Ram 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 Hare Ram Hare Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare Hare Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare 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 Ram Ram Hare Hare Krishna Hare Mataji, Krishna Pranamam. Krishna Dandavat Pranam. Krishna Pranam എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ പ്രണാമം കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമുക്ക് ഹരേ പ്രാർത്ഥനയിലേക്ക് കൃഷ്ണ പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നഷ്ടകീം മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംസ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിത ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനീം. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ്. ഗുരുദേവ്ക്ക് ജയ്. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് നമ്മള് ഈശാവാസ്യോപനിഷത്തിന്റെ മന്ത്രം 1. അപ്പൊ അതില് നമുക്കറിയാതെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു. നമ്മൾ ഈശാവാസ്യോപനിഷത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യജുർവേദത്തിൽ തന്നെ വരുന്നതാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് 108 ഉപനിഷത്തില് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഉപനിഷത്താണ്. അപ്പൊ അതിലാണ് ശരിക്കും ബാക്കിയുള്ള ഉപനിഷത്തില് കുറെ തത്വജ്ഞാനികൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിൽ കറക്റ്റ് ഭഗവാനെ പറ്റി മാത്രം പറയുന്ന മന്ത്രങ്ങളാണിത്. ശ്രദ്ധിക്കണത് ശ്ലോകങ്ങളല്ല, ഇത് മന്ത്രാണ്. അപ്പൊ നമ്മൾ ഈ ഓരോ മന്ത്രത്തിനും അതിന്റെ നമുക്കറിയാം മന്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ ശക്തിയായ വാക്കിനുണ്ട്. അപ്പൊ അതെപ്പോഴും ശ്രദ്ധിക്കണം. അതിന് മന്ത്രങ്ങളാണ് പറയുന്നത്. ഈശാവാസ്യ ഉപനിഷത്തിൽ 5 ഭാഗങ്ങളുണ്ട്. അതിന് ധാന്യം നമ്മൾ ആദ്യം തന്നെ ധാന്യ ശ്ലോകം പഠിച്ചല്ല കഴിഞ്ഞ ക്ലാസ്സിൽ. അതിന് അതിലൊന്നാണ് ധാന്യ ശ്ലോകം. പിന്നെ ഈശ്വരനുമായി യോജിച്ച് ജീവിക്കുക. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് ഈശ്വരനുമായിട്ട് എങ്ങനെ നമ്മൾ യോജിച്ച് ജീവിക്കണം, അല്ലെങ്കിൽ ഈശ്വരനായിട്ടാണ് നമ്മൾ യോജിച്ച് ജീവിക്കേണ്ടത്. പിന്നെ ആത്മീയമായ കാഴ്ചപ്പാടിൽ ഈശ്വരനെ മനസ്സിലാക്കുക.
പിന്നെ അടുത്ത പോയിന്റ് ആത്മീയമായിട്ട് കാഴ്ചകളോട് ഈശ്വരനെ മനസ്സിലാക്കാം. അപ്പൊ ആദ്യം തന്നെ ഈശ്വരനായിട്ട് യോജിക്കുന്നത് എങ്ങനെയാണ് നമ്മളെ ആത്മീയമായിട്ട് ശക്തി കൊണ്ട് ഭഗവാനായിട്ട് ഭഗവാൻ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്നും ശരിയും തെറ്റും വിദ്യ ഈശ്വരനെ മനസ്സിലാക്കാം. പിന്നെ ശരി ഏതെന്ന് തെറ്റ് വിദ്യ എന്ന് പറഞ്ഞ് വിദ്യ എന്നുള്ള ഒരു കൺസെപ്റ്റ്. തെറ്റ് ഏതാണ് ശരി ഏതെന്ന് മനസ്സിലാക്കുക. ആ ശരിയായിരിക്കും ഭഗവാൻ, അതാണ് പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങളാണ് ഉപനിഷത്തിന്റെ ഭാഗങ്ങള് 9, 11, 11 തൊട്ട് 9-14 ശരിയും തെറ്റും ഈശ്വരന് മനസ്സിലാക്കുക. 12 തൊട്ട് 14 വരെ ശരിയും തെറ്റും ഉപാസന, തെറ്റും ശരിയും മനസ്സിലാക്കുക. പിന്നെ 15 തൊട്ട് 18 വരെ സ്വയം വെളിപ്പെടുത്തുക, ഈശ്വരനോട് പ്രാർത്ഥിക്കണം. കാരണം അതിലാണ് ആ ശ്ലോകങ്ങളിൽ നിന്ന് പറയണം ഭഗവാന് മനസ്സിലായി, പക്ഷെ ഭഗവാനെ വെളിപ്പെടുത്തി തരാൻ പറയണം. അതിൽ യോഗമായ ഭഗവാന് മുഖപടലം മാറ്റി ഭഗവാനെ കാണിച്ചു തരാൻ പറയുന്ന ശ്ലോകങ്ങളാണ്. അപ്പൊ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട് ഭഗവാൻ ഉണ്ടെന്നും ആ ഉറച്ച വിശ്വാസത്തിലെത്തി. പക്ഷെ അത് പ്രതീക്ഷിക്കണം. കാരണം എന്താ വെച്ചാൽ ഭഗവാനെ കാണണം. ആ രീതിയിലാണ് പറഞ്ഞത്. ആ ശ്ലോകങ്ങളാണ് അത്രയും പറയുന്നത്. അപ്പൊ ശരിക്കും ഈശ്വരനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ഈശോവാസി ഉപനിഷത്തിൽ. എല്ലാതും ഭഗവാൻ തന്നെയുള്ള ഒരു കൺസെപ്റ്റ് ആണ് ഇതിൽ വരുന്നത്. ആദ്യത്തിന് മന്ത്രം പറയണത്, മന്ത്രം 1 ഈശോവാസം ഇതം സർവം യത് കിഞ്ച ജഗത് ജാഗിതം ജഗത് തേന തിക്തേന ഭുഞ്ചിത മാഗൃത കസ്യ സിദ്ധനം. അപ്പൊ അത് പറയുന്നത് വിവർത്തനം പറഞ്ഞത് പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങൾ ഈശ്വരന്റെ ഉടമസ്ഥയിലുള്ളതെന്നും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കപ്പെട്ട അർഹമായ വസ്തുക്കൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരെ ധനം ആശ്രയിക്കരുത്. ഇതാണ് കാരണം. വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം. കാരണം അത് എല്ലാ ചരാചരങ്ങളും അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ എല്ലാതും ഭഗവാനിലാണ് നിയന്ത്രിക്കപ്പെട്ടിട്ടുള്ളതെന്ന് അറിയാം. പിന്നെ ഇതിലൊരു കാര്യം എന്ന് പറഞ്ഞത്, ഏറ്റവും ഇമ്പോർട്ടന്റ് ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഓരോരുത്തർക്ക് വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട് ഭഗവാൻ ഓരോ കാര്യങ്ങളും. അർഹമായ വസ്തുക്കൾ മാത്രം മറ്റുള്ളവർ ധനം ആശ്രയിക്കരുത്. ധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്തൊന്നും മാത്രമല്ല, എല്ലാതും. എനിക്കൊരു വിഹിതം ഭഗവാൻ വെച്ചിട്ടുണ്ട്, ആ വിഹിതം മാത്രം ഞാൻ ഉപയോഗിക്കാം. ഇതിലുള്ള വ്യത്യാസങ്ങൾ വരുന്നത് കാരണം കൊണ്ടാണ് ഈ ലോകത്തിന്റെ പ്രോബ്ലം. ഒരു നിയമത്തെ തെറ്റിക്കുമ്പോൾ എല്ലായിടത്തും പ്രോബ്ലം വന്നുകൊണ്ടിരിക്കും. അതാണ് പ്രോബ്ലം. അപ്പൊ നമുക്ക് അർഹിക്കപ്പെട്ടിട്ടുള്ള ഭഗവാൻ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വേറെ രീതിയിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, നമുക്ക് എന്താ വെച്ചിട്ടുള്ളത് നമ്മൾ അനുഭവിക്കാന്നല്ലാതെ അതിൽ നമ്മൾ വിഷമം പിടിക്കരുത്. അതാണ് അടുത്ത പോയിന്റ്. നമ്മൾ അത് വേറെ രീതിയിൽ എടുക്കുമ്പോൾ നമുക്ക് ഭഗവാൻ ഇന്നത് നിശ്ചയിച്ചിട്ടുണ്ട്, ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതില് സന്തോഷം. അത് നമ്മൾ ആദ്യമേ തന്നെ പറയുന്നുണ്ട് പല കാര്യങ്ങളിലും. കാരണം ഭഗവാൻ എന്തെങ്കിലും സന്തോഷമായിട്ട് കിട്ടുകയാണെങ്കിൽ നമ്മൾ അത് ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാന്റെ കാരുണ്യം എന്നുള്ള രീതിയിലാണ്. നമുക്ക് എന്ത് പോസിറ്റീവായിട്ട് കിട്ടിക്കഴിഞ്ഞാലും അത് എൻ്റെ പ്രയത്നം കൊണ്ടെന്നല്ലാതെ ചിന്തിക്കാതെ ഭഗവാൻ അത് നമുക്ക് കരുണ നമുക്ക് തന്നു എന്ന് ചിന്തിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും ദുഃഖങ്ങളാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ടത് എനിക്ക് ഇതിനേലും വലുതാണ് വരേണ്ടതായിരുന്നു, പക്ഷെ ഭഗവാന്റെ കരുണ കൊണ്ട് എനിക്ക് ഇത്രയേ ലഭിച്ചുള്ളൂ. നമ്മൾ സാധാരണ ഭാഷയിലും പറയാറുണ്ടല്ലേ, വലുതായി വന്ന് ചെറുതായി പോയി എന്ന് പറഞ്ഞ പോലെ തന്നെ. അങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റ് കൊണ്ടുവരണം. കാരണം അല്ലാതെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് കിട്ടുള്ളൂ. അതാണ് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു. ചിലവർക്ക് സൗന്ദര്യമായാലും, ചിലവർക്ക് ജ്ഞാനമാണെങ്കിൽ വിദ്യാഭ്യാസം, സൗന്ദര്യം, അതേപോലെ തന്നെ ധനം, അതുപോലെ തന്നെ കുലങ്ങള്, ഇതൊക്കെ എന്ന് പറഞ്ഞത് നമ്മൾ കർമ്മബലമായിട്ട് നമുക്ക് വന്നിട്ടുള്ളതാണ്. അപ്പൊ ചിലവർക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടാവും, പക്ഷെ അവർക്ക് ധനം ഉണ്ടാവണമെന്നില്ല. ചിലർക്ക് ധനം ഉണ്ടാവും, ചിലർക്ക് വിദ്യാഭ്യാസം ഉണ്ടാവണമെന്നില്ല. ചിലർക്ക് നല്ല ജ്ഞാനം ഉണ്ടാവും. അതുപോലെ തന്നെ ഏതാണെങ്കിലും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി എല്ലാ ഗുണങ്ങളും ഒരാൾക്ക് കിട്ടൂല. അതിനൊരു ഏറ്റവും സിമ്പിൾ ആയിട്ട് ഒരു എക്സാമ്പിൾ നമുക്കറിയാവുന്നതാണ്. അതിനൊരു എക്സാമ്പിൾ എന്താ പറയുന്നത്, ആരെങ്കിലും പറയാൻ പറ്റുമോ ഒരാണെങ്കിലും നിന്ന്? ഒന്നുകൂടി പറഞ്ഞേ. നമുക്ക് എല്ലാ ഗുണങ്ങളും ഒന്നിച്ച് കിട്ടൂല. അതിനൊരു ഉദാഹരണം നമുക്ക് മഹാഭാരതത്തിൽ നിന്ന് പറയാം. മഹാഭാരതത്തിലുണ്ട് അതിന്റെ ഒരു ഉദാഹരണം. ഭീഷ്മപിതാവിനെ കുറിച്ചാണ് പറയുന്നത്. ഭീഷ്മപിതാവിനെ പറ്റിയല്ല, അതെ
അതായത് നമുക്ക് എല്ലാ ഗുണങ്ങളും നമ്മൾ ആഗ്രഹിച്ചാലും നമുക്ക് കിട്ടില്ല എന്ന് പറഞ്ഞാണ്. അതെ, ദ്രൗപദി അല്ലെ, ഭർത്താക്കന്മാരെ എല്ലാവരും എന്താണ് 5 ഭർത്താക്കന്മാരെ കിട്ടുന്നത്. കാരണം പ്രാർത്ഥിക്കുമ്പോ എല്ലാം കൂടെ ഒന്നിച്ചുള്ള ഗുണം കിട്ടാൻ പറയുമ്പോഴാണ് പറഞ്ഞ അങ്ങനെ കിട്ടില്ല എന്ന് പറഞ്ഞത് ഡിവൈഡ് ചെയ്ത് പോണത്. അതൊരു കാര്യം എടുത്താൽ മതി, നമുക്ക് എല്ലാതും ഒന്നിച്ച് കിട്ടില്ല. അപ്പൊ വൈദിക ജ്ഞാനം കുറ്റമറ്റതാണ്, കാരണം അത് ശരിയായ ആത്മീയഗുരു ശിഷ്യ പരമ്പരയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്ന് പറഞ്ഞാൽ അത് തെറ്റുകൾ സംഭവിക്കില്ല. വൈദിക ജ്ഞാനം എന്ന് പറഞ്ഞത് തെറ്റുകൾ സംഭവിക്കിട്ടില്ല. കാരണം അത് എവിടെ നിന്നാണ് വരുന്നത്? അത് നമ്മളെപ്പോഴും ഒരു പരമ്പരയിൽ കൂടിയായിരിക്കണം ആത്മീയ ജ്ഞാനങ്ങൾ സ്വീകരിക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ അത് എവിടെ നിന്ന്? ഭഗവാനിൽ നിന്നാണ് എല്ലാ വൈദിക ജ്ഞാനം സ്റ്റാർട്ട്. ഭഗവാൻ വേദം കൊടുത്തതായിരിക്കണം, ബ്രഹ്മദേവനാണ് കൊടുത്തത് അല്ലെ, ഹൃദയത്തിലാണ് ഉപദേശിക്കുകയാണ് ഭഗവാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഭഗവാനിൽ നിന്നും ബ്രഹ്മാവ് അങ്ങനെ ഏത് പരമ്പരയായാലും അങ്ങനെ ആയിരിക്കും കണക്ട് ചെയ്ത് വന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അങ്ങനെയാണ് ആവേണ്ടത്. അല്ലാത്തതിനെ നമ്മള് ആ കറക്റ്റ് ആയിട്ട് ഇത് കിട്ടൂല. അതിന്റെ ഉദാഹരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഒരു മാങ്ങ മരത്തിൽ അനേകം മാങ്ങകളുണ്ട്, അപ്പൊ താഴ്ത്തു വീണെല്ലാതും പൊട്ടിപ്പോവും അല്ലെ. അപ്പൊ എന്താണ്, ഒരു വ്യക്തി അതിൽ കയറി വേറൊരു വ്യക്തി അങ്ങനെ കൊടുത്തു വരുമ്പോൾ എന്താണ്, ആ മാങ്ങയ്ക്ക് ഒരു കുഴപ്പമില്ലാണ്ട് ആ കൊടുക്കുന്ന ലാസ്റ്റ് എത്തുന്ന ആളെ കയ്യിലും അത് അതേപോലെ തന്നെ ഇരിക്കും. അതാണ് ആ പരമ്പര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഭഗവാൻ കൊടുത്ത അതേ രീതിയിൽ തന്നെ ആയിരിക്കും ലാസ്റ്റ് എത്തേണ്ട വ്യക്തിക്ക് എത്തുന്നത്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടാവും. അപ്പൊ അതിന് നമ്മളത് വൈദികജ്ഞാനം കുറ്റമറ്റാണ്. പിന്നെ നമുക്കറിയാം, അതിന് വേറൊരു ഉദാഹരണം നമ്മൾ എപ്പോഴും പറയാറുള്ളത്, അതില് പിന്നെ നമ്മളെ സൈഡിൽ നിന്ന് കുറെ കാര്യങ്ങൾ ആഡ് ചെയ്യോ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള വസ്തുവിനെ പിന്നെ ആഡും ചെയ്യേണ്ട ഡിലീറ്റും ചെയ്യണ്ട. ഇതും പല സമൂഹത്തിലും പല വ്യാഖ്യാനങ്ങളും പലതും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അതാണ് നമുക്കറിയാതെ തന്നെ നമ്മൾ അതിൽ തെറ്റുകൾ ചെന്ന് പോകണാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അയാൾ ഗുരു ശിഷ്യ പരമ്പരയിൽ നിന്ന് വന്നിട്ടുള്ളതായിരിക്കണം. അതാണ് നമ്മൾ അധികം ശ്രദ്ധിക്കേണ്ടത്. വൈദികജ്ഞാനം ഭഗവാനെ അരുൾ ചെയ്യപ്പെട്ട അതിന്റെ ഉറവിടം അപരിമേഷതമേത്രേ. അപരിമേഷം എന്ന് പറയുന്ന തെറ്റുകൾ പിന്നെ അതിന് സംഭവിക്കില്ല, കാരണം ഭഗവാനിൽ നിന്നാണ് അത് വന്നിട്ടുള്ളത്. പിന്നെ അത് പറഞ്ഞു, ഞാൻ അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞില്ല. ഇപ്പൊ ശരി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പൊ ഞാനൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു മനുഷ്യൻ തന്നെയാണ്. പിന്നെ അതിൽ എക്സ്പെരിമെന്റ് ചെയ്യേണ്ട, അതിൽ ആഡ് ചെയ്യേണ്ട, എനിക്ക് കണ്ണിൽ നീളം കൂടുന്നുണ്ട്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് മനുഷ്യനാണ്. ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് വൈദികജ്ഞാനങ്ങൾ പറഞ്ഞു തരുന്നത്. പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് ഒരു സത്യമില്ല. അതാണ് ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ പറഞ്ഞിട്ടുള്ള ശാസ്ത്രം കറക്റ്റ് ആണ്. അതിൽ പിന്നെ തെറ്റുപറ്റും. നമ്മ മനസ്സിലാക്കുന്ന രീതി അനുസരിച്ചാണ് അതിന് തെറ്റുപറ്റുക. അതിന് വേറൊരു ഉദാഹരണം പറയുന്നത് വെച്ചാൽ, ഇപ്പൊ ഒരു ആന കണ്ണ് പൊട്ടനെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനനെ സംബന്ധിച്ച് എന്തായിരിക്കും, ആനയുടെ കാല് പിടിക്കുമ്പോ അത് തൂണായിട്ട് തോന്നും അല്ലെ എന്ന് പറഞ്ഞ. അപ്പൊ ആനയ്ക്കല്ല കുഴപ്പം, മനസ്സിലായ, അത് കാണുന്ന വീക്ഷണത്തിനാണ് പ്രശ്നം. അതാണ് വൈദികജ്ഞാനം. അപ്പൊ ഞാനിത് പിടിച്ച് എനിക്ക് ആനയുടെ കാല് പിടിക്കുമ്പോ വിചാരിക്കാന്ന് വെച്ചാൽ തൂണ് പോലെയല്ല, ഇത് ആനയല്ല, അത് തൂണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തുറക്കണം നമ്മള്. അതിനാണ് ഞാനെന്ന് പറഞ്ഞത്. കണ്ണ് തുറന്നാലാണ് ഇത് ആനയാണെന്ന് മനസ്സിലായി. ആ കണ്ണ് തുറക്കാനുള്ള വിദ്യയാണ് ശരിക്കും ആത്മീയമായിട്ടുള്ള ഞാനെന്ന് പറയുന്നത്. ഭൗതിക ലോകത്തിലെ ജീവസത്തുകൾ, അത് നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, അന്നേരം റിപ്പീറ്റ് ചെയ്യാം. ഭൗതിക ലോകത്തിലെ ജീവസത്തുകൾ 4 തരം ന്യൂനതകളുണ്ട്. അയാൾക്ക് തെറ്റുപറ്റുന്നു, അയാൾക്ക് മായയ്ക്ക് വശംവദനാണ്, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്, അയാളുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. അതാണ് ഞാനിപ്പോ പറഞ്ഞ ആനയുടെ കഥ പറഞ്ഞ പോലെ തന്നെ. കാരണം ആ വ്യക്തിക്ക് അറിയില്ല, ന്യൂനത ആ വ്യക്തിക്ക് ഉള്ളത് കാരണം കൊണ്ടാണ്. അപ്പൊ തെറ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കും. പിന്നെ മായയ്ക്ക് വശംവദനാണ്, മറ്റുള്ളവർ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്, അയാളുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. ഈ 4 ന്യൂനതകളെ പരിമിതമായിപ്പെടുന്ന കൊണ്ട് ആ ജീവസത്തയ്ക്ക് പൂർണ്ണമായ അറിവ് നൽകാൻ കഴിയില്ല. അപ്പൊ അതാണ് കാരണം, നമുക്ക് ഈ 4 തരം ന്യൂനതകൾ ഉള്ളത് കാരണം കൊണ്ട് നമുക്ക് പരിപൂർണതയിലേക്ക് നമുക്ക് എത്താൻ കഴിയില്ല. അപ്പൊ പരിപൂർണത എത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭൗതികമായിട്ടുള്ള ചിന്താഗതി മുഴുവനും മാറ്റണം. ഭൗതികമായിട്ട് ചിന്താഗതി കൊണ്ട് ആത്മീയത്തിനെ മെഷർ ചെയ്യാൻ സാധിക്കില്ല. അതാണ് ഞാനിത് കാണുന്നു, ഞാൻ ഭഗവാനെ കണ്ടിട്ടില്ലോ ഇല്ലല്ലോ, ഞാൻ ഭഗവാനെ കണ്ടാലേ വിശ്വസിക്കൂ. കാരണം ഭഗവാനെ കാണണമെങ്കിൽ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് കണ്ണുപൊട്ടന്റെ കഥ പറഞ്ഞത്. കണ്ണുപൊട്ടൻ ഒരിക്കലും ആനനെ കാണാൻ പറ്റില്ല, മനസ്സിലായോ? അപ്പൊ ആത്മീയ ജ്ഞാനം നേടിക്കഴിഞ്ഞാലോ, ആ ഉൾക്കണ്ണ് തുറന്നു കഴിഞ്ഞാലോ ഭഗവാനെ കാണാൻ കഴിയുള്ളൂ. അത് നമുക്ക് അപ്പൊ പരിമിതികൾ അനവധി ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമുക്ക് ഈ ന്യൂനത ഉള്ള കാരണം കൊണ്ടാണ് നമുക്ക് ഒരിക്കലും പരിപൂർണത അറിവ് നമുക്ക് ലഭിക്കില്ല എന്ന് പറയുന്നത്. വേദങ്ങൾ തുടക്കത്തിൽ ഭഗവാനിൽ നിന്ന് ബ്രഹ്മദേവന്റെ ഹൃദയത്തിൽ നൽകപ്പെട്ടതാണ്. അപ്പൊ വേദങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവാൻ കൊടുക്കുമ്പോൾ എല്ലാവർക്കും, അതെന്ന് പറഞ്ഞത് ഭക്തിയായാലും ജ്ഞാനമാണെങ്കിലും ഭഗവാൻ ആ ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തികൾക്കേ കൊടുക്കുള്ളൂ.
അത് നമ്മൾ 9-ാം അധ്യായത്തിൽ പഠിക്കുന്നുണ്ടല്ലേ. അപ്പൊ അതിൽ പറയുമ്പോൾ എന്താണ് അതിൽ പറഞ്ഞ രഹസ്യമാണ് അല്ലെ. ആ രഹസ്യമായ അല്ലെങ്കിൽ അത്തരം ഉന്നതമായിട്ടുള്ള ജ്ഞാനമാണ് ഭക്തി എന്ന് പറയുമ്പോൾ. അത് ആ വ്യക്തിക്ക് തന്നെ കൊടുക്കുള്ളൂ. നമുക്കറിയാം നമ്മളെ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യും, അത്തരം കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്തെ വ്യക്തികൾക്ക് ഏൽപ്പിക്കുള്ളൂ, അല്ലാത്തവരോട് നമ്മൾ ഏൽപ്പിക്കില്ല. അത്തരം വിശ്വാസമുള്ള ഒരു വ്യക്തിയെ തന്നെ ആയിരിക്കും ഏൽപ്പിക്കും. അപ്പൊ ഭഗവാനിൽ അത്ര വിശ്വാസമുള്ള വ്യക്തിക്ക് മാത്രമേ ഭഗവാന്റെ ഭക്തിയും ഭഗവാന്റെ ജ്ഞാനവും ലഭിക്കുള്ളൂ. കാരണം അത് ആ കൈമാറ്റം ചെയ്യുന്ന വ്യക്തി അതേപോലെ ആയിരിക്കണം. അത് നമ്മൾ പ്രധാനമന്ത്രി ഉദാഹരണം പറയുന്നത്. കാരണം അത്രയും ഒരു സെക്യൂരിറ്റി എല്ലാ ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തിക്ക് മാത്രമേ പ്രധാനമന്ത്രി സെക്യൂരിറ്റി സ്റ്റാഫ് ആവാൻ പറ്റുള്ളൂ. അപ്പൊ അതാണ്. അതേപോലെ തന്നെ ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ ക്വാളിഫിക്കേഷൻ കൊണ്ടുവരണം. നമ്മൾ ക്വാളിഫൈഡ് ആയിക്കൊണ്ടിരിക്കണം. പതുക്കെ പതുക്കെ നമ്മൾ പതുക്കെ ഉയർന്നു വരണം. അല്ലാതെ നമുക്ക് ഭഗവാനെ കിട്ടില്ല. അപ്പൊ വേദങ്ങൾ അത് കാരണം എന്ന് വെച്ചാൽ ഭഗവാൻ അങ്ങനെയാണ് കൊടുത്തത്. അതുകൊണ്ട് ഭഗവാൻ നേരിട്ട് ബ്രഹ്മാവിന് കൊടുക്കാണ്ട് വേറെ ആരെങ്കിലും കൊടുത്തിട്ടില്ല. ആ ചാനൽ വഴി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ ലെവൽ അതിന് നമ്മളും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ ചാനലിൽ കണക്ട് ചെയ്യുക. ഈ ചാനലിനെ കണക്ട് ചെയ്യുന്നതാണ് ശരിക്കും ദീക്ഷ എന്ന് പറയുന്നത്. ബേസിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാനലിൽ നമ്മളും കണക്ട് ആവണം. ബാക്കിയുള്ളത് നമ്മൾ ചെയ്യുന്നതില്ല, തെറ്റെന്നല്ല പറഞ്ഞത്, ആ കണക്ഷൻ ആണ് പറഞ്ഞത്. അപ്പൊ അതിൽ നമ്മളും കണക്ട് ആവാം. വേദങ്ങൾ തുടക്കത്തിൽ ഭഗവാനിന് ബ്രഹ്മദേവന്റെ ഹൃദയത്തിൽ നൽകപ്പെട്ടതാണ്. ആദ്യത്തെ സൃഷ്ടി എന്ന നിലയിൽ ബ്രഹ്മാവ് പ്രസ്തുത അറിവ് സ്വന്തം പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും പകർന്നു കൊടുത്തു. അവരവരുടെ പിൻ തലമുറയ്ക്ക് കൈമാറി. അപ്പൊ ഇതേപോലെ തന്നെ ബ്രഹ്മാവിന് ആദ്യം കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ബ്രഹ്മാവ് എന്ത് ചെയ്ത് തന്റെ പുത്രന്മാർക്ക് കൊടുത്തു, ശിഷ്യന്മാർക്കൊക്കെ പറഞ്ഞു കൊടുത്തു. അവര് പിന്നെ തലമുറയിലേക്ക് ഇങ്ങനെ കൈമാറി. അപ്പൊ അവർക്ക് മനസ്സിലാവും ആരാണ് ക്വാളിഫൈഡ്. ആ വ്യക്തിക്കാണ് ആ നോളേജ്, ആത്മീയമായിട്ടുള്ള ജ്ഞാനം കൊടുത്തുകൊണ്ടിരിക്കുക. ഈശ്വരൻ പരിപൂർണ ആകയാൽ അദ്ദേഹം അനുനൂനകനായാൽ അവിടുത്തെ നിയന്ത്രണത്തിന് കീഴിലുള്ള ഭൗതിക പ്രയുടെ നിയമങ്ങൾക്ക് വശംവദനാകാനുള്ള സാധ്യതയില്ല. കാരണം നമുക്ക് അത് സിമ്പിൾ ഇതാണ്, നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഭഗവാൻ പരിപൂർണതയാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാവരും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അതിലുള്ളതല്ല. അത് നമ്മൾ ഭഗവത്ഗീതയിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള പോയിന്റ്സ് തന്നെയാണ് അല്ലെ. കാരണം ഭഗവാൻ വേറെയാണ്. ഭഗവാൻ അതാണ് ആ ഫസ്റ്റിലെ പൂർണ്ണമതം പൂർണ്ണമിതം എന്ന് പറഞ്ഞു. പൂർണ്ണം എന്ന് പറഞ്ഞ ഭഗവാനാണ്. അതിൽ നിന്നാണ് ബാക്കി എല്ലാവരും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഭഗവാൻ അപ്പോഴും അതേപോലെ തന്നെയാണ് നിലനിൽക്കുന്നത്. ആ ആദ്യത്തെ പൂർണ്ണത്തിന് മറ്റേ പൂർണ്ണമായിട്ട് ബന്ധങ്ങളില്ല. അത് ഇൻഡിപെൻഡന്റ് ആണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ ഫസ്റ്റ് ഭഗവാൻ ഇൻഡിപെൻഡന്റ് ആണ്. അപ്പൊ മറ്റുള്ള അതിന് പ്രകൃതി നിയമങ്ങളൊന്നും അതിൽ നിൽക്കണം. ഭഗവാനിൽ നിന്നാണ് പ്രകൃതി വന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാനിൽ നിന്ന് പ്രകൃതി വന്നത് കാരണം കൊണ്ട് ഒരു സെക്കൻഡ്, ഭഗവാൻ പ്രകൃതിയിൽ നിന്ന് വ്യത്യസ്തനാണ്. അത് കണക്റ്റഡ് ആണ്, കണക്റ്റഡ്. അതിനാണ് നമ്മൾ ശരിക്കും അജിന്റെ വേദ തത്വം എന്നൊക്കെ പറയുന്നതിന്റെ കാര്യങ്ങളാണ്. ഒന്നാണെന്ന് വെച്ചാൽ ഒന്നാണ്, രണ്ടാണെന്ന് വെച്ചാൽ രണ്ടാണ്. ഈ അവസ്ഥ. അപ്പൊ കണക്റ്റഡ് ആണ്. ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ ഭഗവാൻ വേറെയാണ്. അപ്പൊ അതാണ് ആ പോയിന്റിൽ പറയുന്നത്. അപ്പൊ ജീവനുമുള്ളതും ജീവനുമില്ലാത്ത സർവവും പ്രകൃതി നിയമങ്ങളാലും അന്തിമമായി ഈശ്വര ശക്തിയാലും നിയന്ത്രിതമാണ്. അപ്പൊ ജീവനില്ലാത്തത് ജീവനുള്ളത് എന്നുള്ള ഒരു വ്യത്യാസമില്ല ഭഗവാനെ സംബന്ധിച്ചത്. എല്ലാതും ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ അതാണ് എല്ലാത്തിന്റെ ഉള്ളിൽ നമുക്കിപ്പോ ടെക്നോളജിക്കായിട്ട് അറിയാലോ, ആറ്റുണ്ട്, അത് ചലിക്കുന്നുണ്ട് നമ്മൾ ശരി. അപ്പൊ നമ്മളൊരു ഇതെടുത്തു കഴിഞ്ഞാലും എന്തൊരു കല്ലെടുത്തു കഴിഞ്ഞാലും അതിനുള്ളൊരു ചൈതന്യം ഉണ്ട് അല്ലെ. കാരണം അതിന്റെ ഉള്ളിൽ വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിൽ ചലനാത്മകമാണ്. അതാണ് പ്രകൃതി മുഴുവനും ചലനാത്മകം എന്ന് പറഞ്ഞു. അതിനൊരു സ്പന്ദനം ഉണ്ട് അല്ലെ. നമ്മൾ ഹൃദയത്തിനൊരു സ്പന്ദനം ഉള്ള പോലെ എല്ലാത്തിനും ഒരു സ്പന്ദനങ്ങളാണ് ശരിക്കും എല്ലാതും പ്രകൃതി എന്ന് തന്നെ പറയുന്നത്. അത് ശ്രദ്ധിച്ചാലും അതിന്റെ രീതി മനസ്സിലാക്കുമ്പോൾ അറിയാം. ആ സ്പന്ദനത്തിന് അതിനൊരു താളമുണ്ടെന്നാ പറയുന്നത്. ആ താളത്തിനനുസരിച്ചാണ് ലോകം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതാണ് ഇതിനൊക്കെ. അപ്പൊ എല്ലാതും നിയന്ത്രിക്കുന്നത് എന്താണ്? ജീവനില്ലാത്തതും ജീവനുള്ള സർവ്വ പ്രകൃതി നിയമങ്ങളും അന്തിമമായി ഈശ്വര ശക്തിയിലാണ് നിയന്ത്രിക്കപ്പെടുന്നത്. പിന്നെ ഈശവാശുപനിഷത്ത് യജുർവേദത്തിന്റെ ഭാഗമാണ്. തൽഫലമായി പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന സകല വസ്തുക്കളെയും ഉടമസ്ഥയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഉൾക്കൊള്ളുന്നു. അപ്പൊ ഇതിന്റെ നമുക്കത് പറഞ്ഞ പോയിന്റ്സ് തന്നെയാണ്. ഈശവാശുപനിഷത്ത് എന്ന് പറഞ്ഞത് യജുർവേദത്തിന്റെ ഒരു ഭാഗമാണ്. 4 വേദങ്ങളിലെ ഒരു വേദമാണ് യജുർവേദം. യജുർവേദത്തിന്റെ ഒരു പാർട്ടായിട്ടാണ് ഈശവാസ്യ ഉപനിഷത്ത് വരുന്നത്.
ഇതിൽ കറക്റ്റ് ആയിട്ട് എന്താ പറഞ്ഞിട്ട് പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളെയും ഉടമ എന്ന് പറയുമ്പോ ഈ ഭഗവാനാണ് എന്ന കാര്യങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ അതെന്ന് പറഞ്ഞ ലാസ്റ്റ് സതതം കീർത്തിയന്തോമോ യഥഞ്ജസ്ത ദൃഢവൃത്ത എന്ന് പറഞ്ഞത് ആ ഭഗവാനെ നമ്മൾ ആരാധിച്ചുകൊണ്ട് നമ്മളെ പരമമായിട്ടുള്ള ധർമ്മം എന്ന് പറഞ്ഞത് അതാണ്. സഭേപുംസ പരോധർമ്മ യഥോർ ഭക്തർ അദോഷജേ എന്താണ് ശരിക്കും പറയുന്നത്. നമ്മുടെ ധർമ്മം എന്ന് പറഞ്ഞത് ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനിലേക്ക് എത്താം. അതാണ് പരമമായിട്ടുള്ള നമ്മളെ ധർമ്മം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടുകളാണ്. ഞാൻ അതിന് ഒരു കാറിന്റെ കാര്യം ക്ലാസ്സിൽ പറഞ്ഞത്. കാരണം ആ കാർ ഉപയോഗിക്കേണ്ടത് അൾട്ടിമേറ്റ് നമ്മൾ എന്താണ് പുറത്തു പോകാനാണ്. പക്ഷെ എന്താ അത് മെയിൻറ്റെയിൻ ചെയ്യണം. എന്നാലേ നമുക്ക് പുറത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇതേപോലത്തെ ആയിരിക്കണം നമ്മുടെ ശരീരം. ശരീരത്തിന് ഇമ്പോർട്ടൻസ് നമുക്ക് കൊടുക്കണം. അപ്പൊ അതിനിപ്പം ഞാൻ ജനറൽ ആയിട്ട് വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമ്മള് പലരും വെജിറ്റേറിയൻ അല്ലാത്തവർ വെജിറ്റേറിയനിലേക്ക് വന്നിട്ടുണ്ടാവാം. അപ്പൊ നമ്മൾ എന്താണ് നമുക്ക് നമ്മുടെ ശരീരത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ വെറുതെ നമ്മള് ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. അതിനുള്ള ബാക്കപ്പുകൾ നമ്മൾ ചെയ്തിരിക്കണം. നമുക്കറിയാം ന്യൂട്രിയൻ ഡെഫിഷ്യന്റ് അത് ഇതൊക്കെ സംഭവിക്കാം. അപ്പൊ എന്താണ് അതിനനുസരിച്ചുള്ള വെജിറ്റേറിയൻ ഫുഡ്സുകൾ നമ്മൾ ഉപയോഗിക്കണം. ശരീരം ഉണ്ടായാലോ ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. കാരണം ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ഇറങ്ങി, ഞാൻ എപ്പോഴും അത് പറയും, ഭൗതിക ലോകത്തിൽ ഇറങ്ങി നമുക്ക് ആ ശരീരം കൊണ്ട് മാത്രമേ ഭഗവാനെ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ശരീരവും വളരെ ഇമ്പോർട്ടൻസ്. അതാണ് യോഗികൾ യോഗാഭ്യാസം ചെയ്ത് ശരീരം സെറ്റ് ചെയ്യുന്നതിന്റെ ഉദ്ദേശം. അൾട്ടിമേറ്റ് യോഗ കൊണ്ട് ചെയ്യുന്നത് നമ്മൾ ശരീരം പെർഫെക്റ്റ് ആയി. എന്തിനു വേണ്ടി? ഭഗവാന് വേണ്ടി. പിന്നെ അപരാശക്തി പരാശക്തി എന്ന രണ്ട് ശക്തികളാണ് പറയുന്നത്. അപരാശക്തി എന്ന് പറയുമ്പോൾ ഭൗതിക മൂലകങ്ങളായ ഭൂമി, ജലം, ആകാശം, ബുദ്ധി, അഹങ്കാരം എന്നിവയിലും ഭഗവാന്റെ അധമ ശക്തി അഥവാ ഭൗതിക ശക്തി അപരാപ്രകൃതിയാണ്. അപരാപ്രകൃതി ജനറൽ ആയിട്ട് നമ്മൾ പറഞ്ഞ അത് തന്നെയാണ്. അതിന്റെ പേരുകൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി എന്നൊക്കെ പറഞ്ഞ പോലെ ഈ ഭൗതിക ശക്തിനെയാണ് ശരിക്കും അപരാപ്രകൃതി എന്ന് പറയുന്നത്. അതിൽ വരുന്നതാണ് ഭൂമി, ജലം, ആകാശം, ഇതൊക്കെ വരുന്നത് അതിൽ സൂക്ഷ്മമായിട്ടുള്ളതും അതിൽ സ്ഥൂലമായിട്ടുള്ളത് എന്ത് കാര്യങ്ങൾ പ്രപഞ്ചത്തിലുണ്ടോ അതിൽ നമുക്ക് ഭൗതിക ശക്തി എന്ന് പറയാം, അല്ലെങ്കിൽ അപരപ്രകൃതി എന്ന് പറയാം. പരാപ്രകൃതി എന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം ആത്മീയമായിട്ടുള്ള ശക്തി അല്ലെങ്കിൽ അന്തരംഗ ശക്തി എന്ന് പറയുന്നത്. ആ ശക്തിയിലാണ് ജീവസത്ത ഉത്കൃഷ്ട ശക്തി പരാപ്രകൃതി. അപ്പൊ ഇത് നമ്മളെ ജീവാത്മാവ് എന്താണ് ഓട്ടോമാറ്റിക് ആയിട്ട് പരാശക്തിയിലാണ്, ആത്മീയതയാണ് അല്ലെ, ആത്മാവാണ്. അപ്പൊ ആത്മാവ് എന്ന് പറയുമ്പോൾ ആത്മീയതയായി അത് ഭഗവാന്റെ പരാശക്തി എന്നുള്ള ഇതിലാണ് വരുന്നത്. ഈ രണ്ട് ശക്തികളും ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അപരാപ്രകൃതിയുടെ അല്ലാത്തതായി പ്രപഞ്ചത്തിൽ ഒന്നുമില്ല. ആകയാൽ സർവത്തിന്റെ ഉടമസ്ഥ ഭഗവാനാണ്. അപ്പൊ എന്താണ് ഈ രണ്ട് ശക്തികൾ, അതായത് പരാപ്രകൃതിയാണെങ്കിലും അപരാപ്രകൃതിയാണെങ്കിലും അല്ലെങ്കിൽ ബഹിരംഗ ശക്തിയാണെങ്കിലും അന്തരംഗ ശക്തിയാണെങ്കിലും അത് എവിടെന്നാ വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഭഗവാൻ അതാണ് പ്രകൃതിനെ ഭഗവാന്റെ ശക്തി എന്നും പറയുന്നത്. ആ ശക്തിയാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. അപ്പൊ ഡയറക്റ്റ് ഭഗവാനല്ല നിയന്ത്രിക്കുന്നത്, ഇൻഡയറക്റ്റ് ആണ് പ്രകൃതി നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കും. അപ്പൊ പ്രകൃതിയിൽ ഉണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളും നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതാണ് ആകയാൽ അപ്പൊ എന്താണ് അൾട്ടിമേറ്റ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാം എല്ലാത്തിന്റെ കൺട്രോളർ ഭഗവാനാണ്. പ്രകൃതിയിൽ ഉണ്ടാകുന്ന കാരണത്തിന്റെ കാരണം ആരാണ്? ഭഗവാനാണ്. ആകയാൽ സർവ്വതിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ്. പരമോന്നത സത്ത, നിരപേക്ഷത സത്ത, നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവതം ഒരു പരിപൂർണ വ്യക്തിയാണ്. അപ്പൊ ഭഗവാനെ പറ്റി വർണ്ണിക്കുന്നു. ഭഗവാന്റെ ശക്തികളാണ് നമുക്ക് അവ്യക്തമായിട്ട രീതിയിൽ കാണുന്നത്. നമുക്ക് കാണാൻ കഴിയുന്നതും കാണാൻ കഴിയാത്തതുമായിട്ടുള്ള രൂപമാണ് ഭഗവാന്റെ. പക്ഷെ ശരിക്കും അത് ഭഗവാന്റെ ശക്തികളാണ്. പക്ഷെ ഭഗവാൻ എന്ന് പറയുന്നത് എന്താണ്? അതൊരു പൂർണ്ണ വ്യക്തിയാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതാണ് പോയിന്റ്. നമ്മള് ഈശാവാസ്യോപനിഷത്തില് ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു പൂർണ്ണ വ്യക്തിയാണ്. പക്ഷെ എന്താണ്? ഭഗവാന്റെ ശക്തികളാണ് ഈ ലോകം മുഴുവനും വ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ ആ വ്യാപിച്ചിരിക്കുന്ന ശക്തിയിൽ നമുക്ക് ഭഗവാനെ കാണാൻ കഴിയും. അതിന്റെ അർത്ഥം കഴിഞ്ഞാൽ അതല്ല ഭഗവാൻ. ശരിക്കും ഭഗവാൻ എന്നൊരു വ്യക്തിഗത രൂപത്തിൽ തന്നെയാണ് ഭഗവാൻ. അതിന് ശ്യാമസുന്ദര രൂപം തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജത്തെ വിതരണം ചെയ്യുന്നത് പോലെ ഈശ്വരൻ അവിടുത്തെ ശക്തികളെ വ്യത്യസ്ത രീതിയിൽ പ്രദർശിപ്പിക്കുന്നു. അതാണ് പറഞ്ഞത്. അഗ്നി, ചൂട്. അപ്പൊ അഗ്നി എന്ന് പറഞ്ഞ ഒരു കാര്യം അവിടെ ഉണ്ട് അല്ലെ. അഗ്നി എന്ന് പറയുമ്പോൾ അതിന്റെ പ്രത്യേകത എന്താണ്? ചൂടും പ്രകാശവുമാണ്. എന്നതുപോലെ ഭഗവാൻ എന്ന് പറയുമ്പോ ഭഗവാന്റെ ശക്തികളാണ്.
അല്ലെങ്കിൽ ശക്തി ഇല്ലെങ്കിൽ ഭഗവാൻ ഇല്ല, അല്ലെങ്കിൽ ഭഗവാൻ ഇല്ലെങ്കിൽ ശക്തി ഇല്ല. ഇത് രണ്ടും ഇന്റർ കണക്റ്റഡ് ആണ്. പക്ഷെ എന്താണ്, അവിടെ അഗ്നി എന്നുള്ള ഒരു സാധനം ഉണ്ട് അല്ലെ. അഗ്നിയിൽ നിന്നാണ് ഇതെല്ലാതും വരുന്നത്. അഗ്നിയിൽ നിന്നാണ് ചൂടും പ്രകാശവും വരുന്നത്. അപ്പൊ അഗ്നി ഉണ്ട്, അതിന്റെ ബൈ പ്രൊഡക്റ്റ് ആണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് വരുന്ന രണ്ട് കാര്യങ്ങളാണ് ചൂടും പ്രകാശവും. അപ്പൊ അതേപോലെ തന്നെ ഭഗവാനിൽ നിന്ന് വരുന്നതാണ് ഭഗവാന്റെ ശക്തികൾ. അതാണ് നമ്മൾ ഭഗവാനിൽ നിന്ന് ഭഗവാന്റെ ശക്തി. അപ്പൊ ഭഗവാൻ വേറെ, ഭഗവാൻ അന്ന് കണക്റ്റഡ് ആണ്, കണക്റ്റഡ് ആണ്. അതാണ് അഗ്നിയും ചൂടും പ്രകാശം എന്ന് പറഞ്ഞത്. അഗ്നിയിൽ നിന്ന് അഗ്നി ഉണ്ടാകുമ്പോൾ അവിടെ ചൂടുണ്ടായിരിക്കും, പ്രകാശം ഉണ്ടായിരിക്കും. പക്ഷെ അഗ്നി വേറെ, ചൂട് വേറെ, പ്രകാശം വേറെ. ഇതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ നിന്ന് അചിന്ത്യമായ ഐശ്വര്യം, കീർത്തി, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, വിരക്തി എന്നിവയാൽ പരിപൂർണനാണ് ആ ഭഗവാൻ. അചിന്ത്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചിന്തിക്കാൻ പറ്റാത്തതാണ് ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത്. അതിന് നമ്മൾ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണങ്ങൾ പറയുമ്പോ നമുക്കറിയാം, നമ്മൾ ചെറിയ ഉറുമ്പുകളൊക്കെ നടക്കുന്നതാണ് ചുറ്റുപാട് അല്ലെ. ഉറുമ്പിന് നമ്മൾ ഉണ്ടെന്നോ, ഇങ്ങനത്തെ ഒരു ലോകം ഉണ്ടെന്നോ, നമ്മ ഇങ്ങനെ ക്ലാസ് എടുക്കുന്നുണ്ടോന്നോ ഒന്നും ആ ഉറുമ്പിന് അറിയില്ല. അപ്പൊ എന്താണ് അചിന്ത്യം? അതാണ് നമ്മളെ യുക്തി കൊണ്ട് ഭഗവാനെ മെഷർ ചെയ്യാനോ ഭഗവാനെ മനസ്സിലാക്കാനേ കഴിയില്ല. അതിന് നമ്മൾ അതീന്ദ്രമായിട്ടുള്ള പവർ നമ്മൾ ഉപയോഗിക്കണം. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരണം. എന്നാലേ ഭഗവാനെ നമുക്ക് എല്ലാവർക്കും ഉള്ളിലുണ്ട്, പക്ഷെ അത് ക്ലീനിങ് പ്രോസസ് ഉണ്ട്. മനസ്സിലായി? നമ്മളെങ്കിൽ കണ്ണട ഉണ്ട്, ഉള്ളിലത്തെ കണ്ണട ഉണ്ട്, അതിനെ ക്ലീൻ ചെയ്ത് ഡെയിലി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നാലേ അത് തെളിച്ചം കിട്ടുള്ളൂ. എന്നാലേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആ ഭഗവാൻ പറയുമ്പോൾ എന്താണ്, 6 ഐശ്വര്യങ്ങളാണ് പറഞ്ഞത്. അതിൽ ഐശ്വര്യം, കീർത്തി, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, വിരക്തി ഇന്നയിൽ പരിപൂർണനാണ്. അപ്പൊ ഈ ഐശ്വര്യമുള്ള ആൾക്ക് ചിലപ്പോൾ കീർത്തി ഉണ്ടാവണം, കീർത്തി ഉള്ള ആൾക്ക് ശക്തി ഉണ്ടാവണമെന്നില്ല. ഇത് അങ്ങോട്ട്, ഇതെല്ലാത്തിന്റെ പരിപൂർണത, അതിന്റെ അപ്പുറത്തേക്ക് ഇല്ല. അതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ പറഞ്ഞ ഭഗവാൻ ഒരു വ്യക്തി തന്നെയാണ്. ആ വ്യക്തിയിൽ നിന്നാണ് എല്ലാതും വന്നിട്ടുള്ളത്. അതിന് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അഗ്നി എന്ന് പറയുമ്പോ അതിൽ തീയും ചൂടുണ്ടാവും. അതേപോലെ തന്നെ പ്രകൃതിയും പരാശക്തിയും അപരാശക്തി എന്ന് പറഞ്ഞത്. പക്ഷെ എവിടെന്നാ വന്നത്? തീയിൽ നിന്നാണ് വന്നത്. അതാണ് ഭഗവാൻ. അതാണ് പറഞ്ഞ പൂർണ്ണത്തിൽ നിന്നാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. എന്ത് വന്നിട്ടുള്ളത്? പൂർണ്ണത്തിൽ നിന്നാണ് പറഞ്ഞത്. ഈശ്വരനാണ് എല്ലാ വസ്തുക്കളുടെയും എന്നറിയാനുള്ള ബുദ്ധിശക്തി ഒരുവനുണ്ടാവണം. അതാണ് ഈശാവാസ്യ ഉപനിഷത്ത്. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ഉപനിഷത്താണ് ഇത്. അപ്പൊ അതിൽ പറയുന്നത് ഈശ്വരൻ ഉണ്ട്, ഈശ്വരൻ ഇല്ലാതിരിക്കില്ല. അത് എല്ലാത്തിന്റെയും എല്ലാ വസ്തുക്കളുടെയും എന്നറിയാനുള്ള ബുദ്ധിശക്തി ഭഗവാനാണ്. എല്ലാത്തിന്റെയും കൺട്രോളർ എന്നറിയാനുള്ള ഒരു ബുദ്ധിശക്തി നമുക്ക് ഉണ്ടായിരിക്കണം എന്നാ പറഞ്ഞു. കാരണം മനുഷ്യജന്മത്തിൽ മാത്രമേ വിവേചന ശക്തിയുള്ളൂ. മറ്റുള്ള താഴ്ന്ന തരം ജീവവർഗങ്ങൾക്ക് ഇതില്ല. അതിന് മനുഷ്യജന്മം അൾട്ടിമേറ്റ് അവസാന ജന്മം എന്ന് പറഞ്ഞു. ഈ ജന്മത്തിലും നമുക്ക് വിവേചിച്ച് ഭഗവാൻ എന്താണെന്ന്, ബാക്കി എല്ലാ കാര്യങ്ങളും അവർക്കറിയാം. അവർക്കറിയാത്ത ഒരു കാര്യമില്ല. അവർക്ക് സ്നേഹിക്കാൻ അറിയാം, അവർക്ക് ബുദ്ധിയുണ്ട്, അവർക്ക് ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവർക്കും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. സാമൂഹികമായിട്ടും എല്ലാതും നമ്മളെ പോലെ തന്നെയാണ്. കുറച്ച് ചെറിയ വേരിയേഷൻസ് എന്നല്ലാണ്ട് എല്ലാതും അവർക്കുണ്ട്. അവർക്കെന്ത് ബുദ്ധി കുറവാണ് ജീവജാലങ്ങൾക്ക്? അവർക്ക് അവരുടേതായ ബുദ്ധിയുണ്ട്. പിന്നെ എന്താണ് വേരിയേഷൻസ് എന്ന് പറയുന്നത്? ഭഗവാൻ അറിയാനുള്ള പവർ അവർക്കില്ല. നമ്മൾ വളരെ ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതെന്ന് പറഞ്ഞ മനുഷ്യജന്മാണ് അവസാനത്തെ ജന്മം എന്ന് പറഞ്ഞു. ഭഗവാനിലേക്ക് എത്താൻ പറ്റിയിട്ടുള്ള ഒരു ജന്മം. അതാണ് നമ്മൾ ആ ജന്മം നമ്മൾ സാധാരണ മൃഗങ്ങളെ പോലെ തന്നെ ജീവിച്ച് തീർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ജന്മം കിട്ടിയതിന്റെ നമുക്ക് ആ ഗുണം ലഭിക്കില്ല എന്ന് പറഞ്ഞു. അതാണ് നമുക്ക് 2 ധർമ്മം ഉണ്ടെന്ന് പറഞ്ഞത്. നമ്മൾ ശരീരം നിലനിർത്തേണ്ട ധർമ്മം, കൂടാതെ നമുക്ക് പരമമായ ധർമ്മം, അതായത് ഭഗവാനെ പ്രാർത്ഥിക്കുക. സവപുംസ പരോധർമ്മ യഥോർ ഭക്തർ അധോജഷ എന്ന് പറഞ്ഞു. ഭഗവാനെ പ്രാർത്ഥിക്കുക, അതാണ് നമ്മളെ പരമമായിട്ടുള്ള ധർമ്മം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് നമ്മളെ ജീവിതത്തിൽ ഒരു പാർട്ടായിട്ട് നമ്മൾ വെക്കണം. പിന്നെ ഒരുവൻ തനിക്ക് ഈശ്വരൻ നീക്കി വെച്ചിട്ടുള്ള സ്വന്തം വിഹിതമായി മാത്രമേ സ്വീകരിക്കൂ. അതാണ് നമ്മുടെ ജീവിതം ലളിതമാക്കിക്കൊണ്ടിരിക്കണം എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ഞാൻ പറഞ്ഞു, ജനറലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ എന്തെല്ലാം ഐറ്റംസ് ആണ് നമ്മൾ സാധാരണ, എത്രയാണെങ്കിലും അനവധി ഐറ്റംസ് ഉണ്ടാവും അല്ലെ. നമ്മൾ അതിൻ്റെ ബാക്കിലേക്ക് ഒന്ന് ചിന്തിച്ചു നോക്കി, ഈ കർമ്മബലങ്ങളൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെ കണക്ട് ചെയ്യും. അതാണ് നമ്മളെ ആചാര്യന്മാര്. അവളെ എത്ര സിമ്പിൾ ആയിട്ടാണ് അവരുടെ ജീവിതം. ബ്രഹ്മചാരികളൊക്കെ ചിന്തിച്ച് അവർക്ക് ഒരു ഡ്രസ്സ് ഉണ്ടാവുള്ളൂ. നമ്മളെ ഡ്രസ്സ് എത്ര ഉണ്ടെന്ന് നമുക്ക് തന്നെ അറിയാത്ത ഒരവസ്ഥയാണ്. അപ്പൊ അതാണ് പ്രത്യേകത. അപ്പൊ ഇതൊക്കെ കണക്ട് ആണ്. അപ്പൊ അതിൽ പറഞ്ഞ തനിക്ക് ഈശ്വരന്, അതിന് പറഞ്ഞ ഒരുവൻ തനിക്ക് ഈശ്വരന് നീക്കി വെച്ചിട്ടുള്ള സ്വന്തം വിഹിതം മാത്രമേ സ്വീകരിക്കാവുള്ളൂ. അപ്പൊ ഒരു ഡ്രസ്സാ ഏതൊരു അതിന്റെ പിറകിലുള്ള കർമ്മബന്ധനങ്ങൾ എത്രയായിരിക്കും.
അപ്പൊ അത് നമ്മൾ അവോയ്ഡ് ചെയ്യുക. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ സാത്വികമായിട്ടുള്ള ജീവിതത്തിലേക്ക് നമ്മൾ കടക്കണം എന്ന് പറയുന്നത്. ഈശ്വരൻ നമുക്ക് ദയാ പുരസ്കാരം നീക്കി വെച്ച വസ്തുക്കൾ കൊണ്ട് നാം സംതൃപ്തിയരാകേണ്ടതാണ്. നമുക്ക് ഈ ലോകത്ത് സംതൃപ്തി കിട്ടണില്ല. അതിന്റെ കാരണം എന്താണ്? ഭഗവാൻ തരുന്ന കാര്യങ്ങൾ പോരാ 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 എന്നുള്ള ചിന്തയാണ് നമ്മൾക്കുള്ളത്. അപ്പൊ അത് നമ്മൾ മാറ്റണം. അതാണ് പറഞ്ഞത്. അപ്പൊ ഈശ്വരനാണ് ഇതെല്ലാതും തരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ജന്മം, അതില് നമുക്ക് പല ഗുണങ്ങളും സന്തോഷങ്ങളും പല കാര്യങ്ങളും നമ്മൾ അനുഭവിക്കുന്നുണ്ട് അല്ലെ. അതിന്റെ എല്ലാത്തിന്റെ കാരണം നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതും ഈ ജന്മത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ള കർമ്മഫലങ്ങളാണ് നമുക്ക് ഈ ജന്മത്തിൽ പല കാര്യങ്ങൾ പ്ലസ് ആയാലും മൈനസ് ആയാലും അനുഭവിക്കുന്നത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്കുരാവസ്ഥ, നമ്മൾ ചെയ്ത കർമ്മങ്ങൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അത് അത് അവിടെ കിടക്കുന്നുണ്ടാവും. ഒരു പർട്ടിക്കുലർ സമയം കഴിയുമ്പോഴാണ് അത് മുളയ്ക്കാൻ തുടങ്ങുക. അത് കഴിഞ്ഞ് മുളച്ച് വലുതാവും, അത് പിന്നെ കായ്കളാവും, പിന്നെ അതിന്റെ ബലം ആസ്വദിക്കും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മളെ ഓരോരുത്തരുടെ ജീവിതങ്ങൾ വളരെ മൈന്യൂട്ടായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം. ഒരു ചിലര് വളരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഒറ്റ താഴ്ച ആയിരിക്കും, ചിലപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. പെട്ടെന്നായിരിക്കും. ഒരു വ്യക്തിയും ദുഃഖം ആഗ്രഹിക്കുന്നില്ല, പക്ഷെ എല്ലാവരും ജീവിതത്തിൽ ദുഃഖം ഉണ്ടായിരിക്കും. എല്ലാവർക്കും സുഖം വേണം, പക്ഷെ എല്ലാവർക്കും മുഴുവനും സുഖം കിട്ടോ? ഇല്ല. ഇതെന്താണ് ഇങ്ങനെ വരാൻ കാരണം? ഒരിക്കലും എല്ലാവർക്കും ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ ഇഷ്ടം, പക്ഷെ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ഇതാണ് കാര്യം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ ഞാൻ അതിന് ജസ്റ്റ് ഇന്നലെ ഒരു ടച്ച് ചെയ്ത ഒരു പോയിന്റ് പറഞ്ഞുതരാം. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. അപ്പൊ നമ്മള് ഇന്നലെ ഇന്ദുമാതാജി അല്ലേ 7ാമത്തെ ശ്ലോകം പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞ ടോപ്പിക് എന്തായിരുന്നു? ഇന്നലെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ നാമജപം എല്ലാവരും 4 പ്രാവശ്യം ജപിക്കുന്നുണ്ട് അല്ലെ. എല്ലാവരും 4 പ്രാവശ്യം ജപിക്കുന്നത്. അപ്പം മാതാജി 16 മാല ജപിക്കുന്നു, പിന്നെ ഒരു മാതാജി കൊണ്ട് 16 മാല ജപിക്കുന്നു. അപ്പൊ നമ്മള് പറഞ്ഞ പോയിന്റ്സിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ആയിട്ട് വന്നത് എന്താണ്? ആ നാമജപത്തിന്റെ ഇമ്പോർട്ടൻസ് ആണ് നമുക്ക് ഭഗവാൻ കാണിച്ചു തന്നത്. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിലെന്തുകൊണ്ട് നാമം ജപിച്ചു കഴിയുമ്പോൾ ആദ്യം നമുക്ക് എന്തുപോലെ ആയിരിക്കും? അത് നമുക്ക് മധുരണ്ടാവില്ല. ഇത് കൽക്കണ്ടം മഞ്ഞപ്പിത്തം പിടിച്ചവനും മധുരമില്ലാത്ത പോലെ. അപ്പൊ അത് നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അത് നമുക്ക് മനസ്സിലാവുന്ന ഒരു രംഗം വരും, പിന്നെ അത് നേരിട്ട് ഫീൽ ചെയ്യും. അതാണ് ഭക്തിയിലേക്ക് ഉയരാന്ന് പറയുന്നത്. നമ്മള് ഭക്തിയിലേക്ക് ഉയരുമ്പോൾ ആദ്യം നമുക്ക് ഇൻഡയറക്റ്റ് സൂചനകളായിരിക്കും, പിന്നെ ഡയറക്റ്റ് സൂചനകൾ കിട്ടി തുടങ്ങും. അതാണ്. അപ്പൊ അത് ആ ലെവലിലേക്ക് നമ്മൾ പതുക്കെ ഈ ഭക്തിയിലൂടെ മാത്രമേ നമുക്കത് ഉയരാൻ പറ്റുള്ളൂ. അതിന്റെ പാർട്ടാണ് ഇതൊക്കെ. നമ്മൾ സാത്വികമായിട്ടുള്ള കർമ്മങ്ങൾ, ലളിതമായിട്ടുള്ള ജീവിതം, നമുക്ക് അർഹിച്ചതേ നമ്മൾ സ്വീകരിക്കും. അപ്പൊ അർഹിച്ചത് വരുമ്പോൾ അത് 4 യമനിയമങ്ങളിൽ പറയുന്നത് അർഹത്തെ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ വഞ്ചന അല്ലെ, അതിൽ വരുന്നതാണ് ഗാംബ്ലിംഗ് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അവിടെ വഞ്ചന നമ്മളിക്കൽ മാറും. അപ്പൊ എന്തൊക്കെ സാധ്യമായിട്ട്. അപ്പൊ ഇതിൽ പറയുന്നത് ആ ഒരു മൈൻഡ് സെറ്റ് നമ്മളിക്കൽ ഉണ്ടാക്കിയിരിക്കണം. നമ്മൾ എന്താണ് നമുക്ക് നീക്കി വെച്ചതേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. അപ്പൊ അതിൽ കിട്ടിയില്ലെങ്കിൽ നമ്മൾ വിഷമിക്കരുത്. എല്ലാതും ഭഗവാനാണ് തരുന്നെന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കണം. അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ ദുഃഖമാണെങ്കിലും സുഖമാണെങ്കിലും ഭഗവാനാണ് തരുന്നത്. ഞാൻ ദുഃഖം തന്നു കഴിഞ്ഞാൽ ഞാൻ ഇതിനേലും വലിയ കർമ്മങ്ങളാണ് ചെയ്തിട്ടുള്ളൂ, ഭഗവാന്റെ കാരണം കൊണ്ട് എനിക്ക് ഇത്രയല്ലേ കിട്ടിയെന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പൊ തന്നെ മനസ്സിൽ പകുതി സമാധാനം നമുക്ക് കിട്ടിയിരിക്കും. അതെന്ന് പറഞ്ഞത് ക്ലേശങ്ങൾ എപ്പോഴും അവിടെ നിലനിൽക്കും, നമുക്ക് ഫീൽ ചെയ്യില്ല എന്ന് പറഞ്ഞത്. അതിന് ആത്മീയത്തിലേക്ക് കൂടുമ്പോ ആ ക്ലേശങ്ങൾ അപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ടാവും, പക്ഷെ നമ്മൾക്ക് അഫക്റ്റ് ചെയ്യില്ല. അവിടെ ഭഗവാന്റെ കരുണയുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈശ്വരൻ നമുക്ക് ഈ ദയാ പുരസ്കാരം നീക്കി വെച്ച വസ്തുക്കൾ കൊണ്ട് നാം സമൃദ്ധി ആവേണ്ടവരാണ്. ഉദാഹരണത്തിന് ഒരു വീട് മണ്ണ്, മരം, ഇരുമ്പ്, സിമെന്റ് തുടങ്ങിയ പല വസ്തുക്കളും ചേർത്താണ് നിർമ്മിക്കുന്നത്. നമുക്ക് അവയൊക്കെ സ്വന്തം പരിശ്രമത്തിൽ ആവശ്യമായ രൂപത്തിൽ മാറ്റി തീർക്കാൻ മാത്രമേ കഴിയുള്ളൂ. ഈ സത്യം നമ്മൾ മനസ്സിലാക്കാം. ഞാൻ വീട് പണിതു, ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു എന്ന് പറയാൻ നമുക്ക് യാതൊരു വോയിസും ഇല്ല. ഇത് ഭഗവാന്റെ ത്രൂ ആണ് നമുക്ക് ഇതെല്ലാം കിട്ടുന്നത്. അതിൽ ചെറിയ മാറ്റങ്ങൾ മാത്രമേ നമ്മൾ വരുത്തുന്നുള്ളൂ. ആ സത്യം എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവുക. അതാണ് ഭഗവാനിലൂടെ, അല്ലെങ്കിൽ ഭഗവാനാണ് ഇതെല്ലാം തരുന്നത് എന്ന്. അതാണ് ഈശാവാസ്യ ഉപനിഷത്തിൽ പറയുന്ന കാര്യം. എല്ലാതും ഭഗവാന്റെ ശക്തി മാത്രമാണ്, നമ്മൾ അതിൻ്റെ ഒരു ഉപകരണങ്ങൾ മാത്രമാണ്. ആ സത്യം നമ്മൾ മനസ്സിലാക്കുക. പിന്നെ അടുത്തത്
കഠിനാധ്വാനം വഴി രൂപവൽക്കരണം നടത്തിയ ഒരു തൊഴിലാളിക്ക് അതുകൊണ്ട് മാത്രം ഒരു വസ്തുവിന്റെ അവകാശം പെടാൻ കഴിയില്ല. ഞാനാണ് കഷ്ടപ്പെട്ട് ഇതല്ലാതെ ഉണ്ടാക്കിയെന്നൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്, അതിനൊരു ഉദാഹരണമാണ് പറയുന്നത്. ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി, ഞാനാണ് ഈ ബിൽഡിംഗ് ഉണ്ടാക്കി. ഒരു തൊഴിലാളിക്ക് വേണമെങ്കിൽ പറയാം ഞാനാണ് ബിൽഡിംഗ് ഉണ്ടാക്കിയെന്ന് പറയാം. അതെന്താണ്? അതല്ല. കാരണം എന്താണ്, ആ വസ്തുക്കൾ അപ്പോഴും ഭഗവാനാണ് തരുന്നത്. നമ്മ ആ വസ്തുക്കൾ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അത് കാരണം ഒരിക്കലും ഒരു വ്യക്തിയും നമ്മൾ ഒരു കാര്യത്തിന്റെയും ഉടമാവകാശമില്ല. അച്ഛനായാലും അമ്മയായാലും ചേട്ടനായാലും ചേച്ചിയായാലും ധനമായാലും സൗന്ദര്യമായാലും ദുഃഖമായാലും സുഖമായാലും അത് നമ്മളായിട്ട് ബന്ധപ്പെടുന്നില്ല എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കാം. അപ്പൊ തന്നെ നമ്മൾ 50% അടുത്ത പാർട്ടിലേക്ക് നമ്മൾ കടക്കും. പിന്നെ കമ്മ്യൂണിസം, നമ്മൾ ഈ സാമൂഹ്യ വ്യവസ്ഥയെ പറ്റി പറഞ്ഞു. രണ്ടേ രീതിയിൽ കമ്മ്യൂണിസവും ക്യാപിറ്റലിസവും അല്ലേ, മുതലാളി വർഗവും തൊഴിലാളി വർഗം നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇതിൽ പറയുന്നത് കമ്മ്യൂണിസം എന്ന് പറയുന്നത് എല്ലാവരും ഒരേപോലെ കാണാൻ വിചാരിക്കുന്നു. കഴിവുള്ളവർക്ക് അവസരം ലഭിക്കില്ല, പുരോഗമനം കുറവായിരിക്കും, ആളുകൾ ക്ഷാമം നേരിടും, തൃപ്തിയല്ലാത്ത ജീവിതം നയിക്കേണ്ടി വരും. ഇപ്പൊ പറയേണ്ടത് തന്നെ ആവശ്യമില്ല. ഇപ്പൊ നമുക്ക് അറിയാവുന്നതാണ് കമ്മ്യൂണിസത്തിന്റെ ഇഷ്യൂസും കാര്യങ്ങളും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പോയിന്റ് കാരണം, പക്ഷെ അത് പ്രാക്ടിക്കൽ അല്ല. അതാണ് പ്രോബ്ലം. എല്ലാവരും ഒരേപോലെ. അപ്പൊ എന്താണ്, മടിയന്മാരായി മാറും. ഞാനും വർക്ക് ചെയ്താലും എനിക്ക് ഒരേപോലെ കിട്ടുന്ന വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അവിടെ ഫെയിലർ ആവണം. അപ്പൊ അതിന് അവിടെ അപ്പൊ എല്ലാവരും ആ രീതിയിലായ ഈ നല്ല രീതിയിൽ വർക്ക് ചെയ്യണമെന്നില്ല എല്ലാവർക്കും കമ്മ്യൂണിസത്തിന്റെ. അപ്പൊ അത് പറഞ്ഞ കമ്മ്യൂണിസ്റ്റിലായാലും ക്യാപിറ്റലിസ്റ്റ് ആയാലും ലക്ഷ്യം എന്താണ്, എല്ലാവർക്കും സന്തോഷം കിട്ടണം എന്ന് പറയുന്നത്. എല്ലാവർക്കും സന്തോഷം കിട്ടില്ല. കാരണം ഭഗവാനെ അക്സെപ്റ്റ് ചെയ്യാത്തോടത്തോളം കാലം ഏത് പ്രസ്ഥാനത്തിലും ഏതൊരാശയമാണെങ്കിലും അവർ ഫെയിലിയറിലേക്ക് സംഭവിക്കുള്ളൂ. അപ്പൊ ഇപ്പൊ കമ്മ്യൂണിസ്റ്റിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അവിടെയും എന്താണ്, ഭഗവാൻ പറയുന്ന പോലെ അവിടെയും അതിന്റെ ഉള്ളിൽ ചാതുർവർണ്ണം ഉണ്ട്. മനസ്സിലായി? ഇപ്പൊ അമേരിക്കയിൽ പോയി നോക്കിയാലും അവിടെ ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഏറ്റവും ലോവർ ക്ലാസ്സിലുള്ള വർക്കേഴ്സ് ഉണ്ട്, ടോപ്പ് ക്ലാസ്സിലുള്ള വർക്കേഴ്സ് ഉണ്ട്. അപ്പൊ അവിടെ ഇല്ലേ ചാതുർവർണ്ണം ഇല്ലേ? അപ്പൊ അത് എന്നും മനസ്സിലാക്കുന്നുവോ, അത് എന്നും മനസ്സിലാക്കി കഴിഞ്ഞാൽ സമൂഹത്തിന് വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഈശ്വരനെ വിശ്വസിക്കാത്തടത്തോളം കാലം എന്തൊക്കെ ആശയങ്ങൾ കൊണ്ടുവന്നാലും അതൊക്കെ ഫെയിലിയർ ആയിരിക്കും. അപ്പൊ കമ്മ്യൂണിസത്തിന്റെ അതാണ് പറയുന്നത്. ക്യാപിറ്റലിസം, അടുത്ത ക്യാപിറ്റലിസം. അപ്പൊ അവിടെ എന്താണ്, അവിടെ ഇതേപോലെ തന്നെ സ്ഥാനമാനങ്ങൾ ഉള്ളവരെയും സമൂഹത്തിന് സ്വാധീന ശക്തി ഉള്ളവരെയും മാത്രം മുന്നോട്ട് കൊണ്ടുപോരും. ധനികർ പാവപ്പെട്ടവരെ ചൂഷണം ചെയ്യും. അവിടെ അപ്പോഴും മത്സരമായിരിക്കും. എവിടെ? ക്യാപിറ്റലിസത്തിൽ. അപ്പൊ മത്സരം വരുമ്പോഴും അവിടെ അൾട്ടിമേറ്റ് ആ സന്തോഷം നമുക്ക് കിട്ടില്ല. മറ്റേടത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടിയായിരിക്കും, അലസതയായിരിക്കും. കാരണം നമുക്ക് എന്ത് കിട്ടിയാലും നമുക്ക് ഒരേപോലെ ഫീൽ ചെയ്യും. ഇതല്ല ശരിക്കും, ഇത് രണ്ടും തെറ്റാണ്. അവിടെയാണ് പറഞ്ഞ വർണ്ണാശ്രമങ്ങൾ പറഞ്ഞത്. എല്ലാവരും ഭഗവാന്റെ അംശമായി കരുതുന്നു. അപ്പൊ എന്താണ്, അവിടെ സ്നേഹം വരുന്നത്, അറ്റാച്ച്മെന്റ് ഫീൽ ചെയ്യുന്നു. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അപ്പൊ വർണ്ണാശ്രമ ധർമ്മങ്ങളില് ഭഗവാന്റെയാണ് നമ്മളെല്ലാതും എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ്, അതിലൊരു കേന്ദ്രീകൃത പോയിന്റ് ഉണ്ട്. ആ ഭഗവാന് വേണ്ടിയാണ് നമ്മൾ എല്ലാതും ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണ് എന്ന് ചിന്തിക്കുമ്പോൾ ഈ പറയില്ലേ നമ്മള് എല്ലാവരും ഈക്വാലിറ്റി എന്ന് പറയില്ലേ, അത് നമുക്ക് ലഭിക്കണം. അവിടെയാണ് വിജയിക്കുന്നത്. അതാണ് ശരിക്കും വേണ്ടത്. അല്ലാണ്ട് അത് ഭഗവാനെ കേന്ദ്രീകരിക്കാതെ ഒരിക്കലും സമൂഹത്തിൽ ആ പോയിന്റ് നമുക്ക് ലഭിക്കില്ല. അപ്പൊ എല്ലാവരും ഭഗവാന്റെ അംശമായിട്ട് നമ്മൾ കരുതണം. അങ്ങനെ കരുതും. ഇപ്പൊ വർണ്ണാശ്രമത്തിൽ പറയുമ്പോ നമുക്കറിയാം ശൂദ്ര, വൈശ്യവ, ക്ഷത്രിയ, ബ്രാഹ്മണ, ഗോഡ്, ഇതാണ് ഒരു കൺസെപ്റ്റ് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടീസ് ഉണ്ട്. അപ്പൊ നമ്മൾ ജനിച്ചത് ചിലപ്പോൾ ക്ഷത്രിയ കുലത്തിലായിരിക്കാം. ജനറൽ കാറ്റഗറിയാണ്, നമ്മൾ അതിന്റെ ഇന്ത്യയിലേക്ക് പോണില്ല. ചിലർ ക്ഷത്രിയ കുലത്തിലായിരിക്കാം. ക്ഷത്രിയ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവരെ നേതൃത്വ പാഠവും അവർക്കുണ്ടാവും. നമ്മളൊരു കുടുംബത്തിൽ തന്നെ സിമ്പിളായിട്ട് ജനിച്ച ഒരു 4 കുട്ടികൾ 2 കുട്ടികൾ ജനിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ചില കുട്ടിക്ക് എന്തുണ്ടാവും, അവര് കാര്യങ്ങൾ വളരെയായിട്ടും നേതൃത്വ പാഠം ഉണ്ടാവും. അവരെ നമുക്ക് ആ കുട്ടീനെ പറയാൻ ക്ഷത്രിയ കുലത്തിലാണ് പിറന്നിട്ടുള്ളത്. ചില കുട്ടികൾക്ക് നല്ല ബുദ്ധിയായിരിക്കും, വളരെ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ സിമ്പിൾ ആയിട്ട് ആ വ്യക്തി ചെയ്യുന്നുണ്ടാവും. മറ്റുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാനുള്ള കഴിവ് ആ ബ്രാഹ്മണ കുലത്തിൽ കുട്ടി ജനിച്ചിട്ടുണ്ടാവും. ചില കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റുള്ളവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുന്ന കുട്ടികളായിരിക്കും. നമ്മളെ പറയുന്ന വർണ്ണാശ്രമം, അവർണം എന്ന് ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നതിന്റെ ഒരു കാറ്റഗറിയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആയിരിക്കും. അപ്പൊ അവരെന്താണ്, അങ്ങനെ ശൂദ്രർ, വൈശ്യരും അതുപോലെ തന്നെ എല്ലാവരോടും മിങ്കിൾ ചെയ്യാനുള്ള കഴിവ് അവർക്കുണ്ടാവും.
കാരണം എന്ന് വെച്ചാൽ ഒരു വ്യാപാരം നടത്തണമെങ്കിൽ എന്ത് വേണം? മിംഗ്ലിങ് വേണം അല്ലേ? അപ്പൊ അവരോട് സംസാരിക്കും. അപ്പൊ ആ കഴിവ് അവർക്കുണ്ടാവും. ഇപ്പൊ ഇതിന്ന് അപ്പൊ ഇതിന്റെ അപ്പുറത്താണ് ഭഗവാൻ. അതാണ് ആ വർണ്ണാശ്രമത്തിന്റെ സിസ്റ്റം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഏത് കുലത്തിലാണെങ്കിലും നമുക്ക് എന്താണ് ഭഗവാനെ നമുക്ക് ലഭിക്കും. അത് നമ്മൾ ഭഗവതിയിൽ പഠിച്ചിട്ടുണ്ട്. കാരണം ഏത് കുലത്തിൽ ജനിച്ചാലും ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക്, അപ്പൊ ഗുണത്തിലല്ല കാര്യം, നമ്മൾ ആ ഭക്തിയിലാണ് കാര്യം. പക്ഷെ എന്താ പറയണത്, നമ്മ പറയുമ്പോഴുണ്ട്, ഇപ്പൊ ക്ഷത്രിയനായാലും ശൂദ്രനാണ് വൈശ്യനാണെങ്കിലും ആത്മീയ വിദ്യാഭ്യാസം ലഭിച്ച് ബ്രാഹ്മണ്യം, പിന്നെ എന്തിനു ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം, ഇത് ശൂദ്രനും ചെയ്യാ, വൈശ്യനും ചെയ്യാ, ക്ഷത്രിയനും ചെയ്യാ, ബ്രാഹ്മണനും ചെയ്യാം. അല്ലാണ്ട് ഇത് ക്ഷത്രിയന് ചെയ്യാൻ പാടുള്ളൂന്നില്ല. മനസ്സിലായി? ആശ്രമങ്ങള് എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. അവൻ പഠിച്ച് അവന്റെ വർണ്ണം അല്ലെങ്കിൽ അവന്റെ സ്വഭാവം ആയിരിക്കും അത്. അപ്പൊ അതിനനുസരിച്ച് അവൻ ചെയ്യാം, അത്രേ ഉള്ളൂ. ക്ഷത്രിയന്റെ സ്വഭാവം അനുസരിച്ച് ആ ആശ്രമങ്ങൾ ചെയ്യാം, ബ്രാഹ്മണന്റെ അനുസരിച്ച് ചെയ്യാം. അത് അതിൽ വേറെ ഒരു കാരണം പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് അവരെ സ്വഭാവം എന്ന് പറഞ്ഞത് അങ്ങനെ ആയിരിക്കും. ഇപ്പൊ അതിന് എക്സാമ്പിൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പൊ ഇസ്കോൺ ക്ഷേത്രത്തിൽ അവിടെ പോയി അവിടെ പലതരം സർവീസുകൾ ഉണ്ടാവാം. അപ്പൊ ഞാനൊരു വ്യക്തി എന്ന് വെച്ച് നേതൃത്വമാണെന്ന് ചിന്തിക്കാൻ നിൽക്കുക. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിൽ കൂടി ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക. ചിലർക്ക് അമ്പലം ശുദ്ധീകരിക്കാനാണ് ഇഷ്ടം ഉണ്ടാവുക, അപ്പൊ അമ്പലം ശുദ്ധീകരിക്കാൻ ചെയ്യും. ചിലർക്ക് ഭഗവാനെ അലങ്കരിക്കാനാണ് ഇഷ്ടമുണ്ടാകും, അലങ്കരിക്കുക. അതാണ് ഭഗവാനോട്, അതാണ് പറഞ്ഞത് നമ്മള് നവവിധ ഭക്തികൾ എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. നമുക്ക് ഏത് രീതിയിലും ഭഗവാനെ അപ്രോച്ച് ചെയ്യാം. അപ്പൊ അത് കാരണം ഒരെണ്ണം ശരി ഒരെണ്ണം തെറ്റുന്നല്ല, അത് നമ്മുടെ ക്യാരക്ടറാണ്. അതാണ് ദാസ്യം. ഹനുമാൻ സ്വാമിക്ക് ഭഗവാന്റെ ദാസനാവാനാണ് ഇഷ്ടം, അതിന്റെ അപ്പുറത്തേക്ക് ഇഷ്ടമല്ല. അവിടെ മാധുര്യോ അല്ലെങ്കിൽ സാക്ഷ്യോ അല്ല, യജമാനൻ എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അപ്പൊ ഏത് രീതിയിലും നമുക്ക് ഭഗവാനെ അപ്രോച്ച് ചെയ്യും, അതേപോലെ തന്നെ ആയിരിക്കും നമ്മൾ ഭഗവാനും നമ്മളോട് അപ്രോച്ച് ചെയ്യുന്നത്. അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും. നമുക്ക് തെറ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ തെറ്റ് പോലെയുള്ള കാര്യങ്ങൾ ഭഗവാൻ ഇങ്ങോട്ട് തരും. അതാണ് നമ്മൾ താഴത്തുള്ള ജന്മങ്ങളിലേക്ക് നമ്മൾ പോണതും അതാണ് പറയുന്നത്. നമ്മൾ അതിൽ പോവാതിരിക്കുക, നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. അടുത്തതായി ക്ഷത്രിയർ അവർ രജോ ഗുണത്തിൽ വർദ്ധിക്കുന്നു, അവരെ ദേവങ്ങൾ എന്ന് വിളിക്കുന്നു. ബ്രാഹ്മണർ നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ക്ഷത്രിയകൾ അസ്ത്രം ഉപയോഗിച്ച് നടപ്പിലാക്കുന്നു. അപ്പൊ അതിന്റെ ഒരു ഉദാഹരണമാണ് പറയുന്നത്. ക്ഷത്രിയൻ എന്ന് പറയുമ്പോ എന്താണ്, തെറ്റായ കാര്യങ്ങൾ എവിടെ ഉണ്ടെങ്കിലും അവിടെ അവൻ ഓട്ടോമാറ്റിക്കായിട്ട് പ്രതികരിച്ചിരിക്കും. അതാണ് ക്ഷത്രിയന്റെ കാരണം. അതാണ് ബ്രാഹ്മണർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ക്ഷത്രിയരെ ചെയ്യുമെന്ന് പറയുന്നത്. അപ്പൊ ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ നല്ലതെന്ന് അവിടെ പറയാൻ പറ്റില്ല. അപ്പൊ ഇവിടെ വരുമ്പോൾ എന്താണ്, ബ്രാഹ്മണൻ ക്ഷത്രിയനൊക്കെ ബെറ്ററായി. മനസ്സിലായി? അതിന് കമ്പാരിസൺ ഒന്നും അവിടെ കാര്യമില്ല. അതാണ് അങ്ങനെയാണ് ഈ ലോകം തിരിച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യം പറഞ്ഞില്ലേ, ക്ഷത്രിയന് ചെയ്യാൻ പറ്റുന്ന ഡ്യൂട്ടീസ് ഉണ്ട്. അതിന് പറഞ്ഞ ഒരു ശൂദ്രൻ എന്ന് പറയുമ്പോൾ എല്ലാവരും സ്നേഹിക്കാൻ പറ്റുന്നതാണ്. അത് ചെന്നൊരു ക്ഷത്രിയന് ചെയ്യാൻ ഇല്ല. അപ്പൊ അതാണ് ഒരു കാറ്റഗറി ജനറൽ ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ജീവവർഗം അതിന് താഴെ വരുന്നു. കാരണം ജനറൽ ആയിട്ട് പറയുമ്പോൾ ബ്രാഹ്മണർ, ക്ഷത്രിയ, വൈശ്യർ, ശൂദ്രൻ എന്നുള്ള രീതിയിലാണ് താഴെയിൽ നിന്ന് വരും. അപ്പൊ താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെന്നല്ല, ആ ഒരു ലെവലിലാണ് പറയുന്നത്. അങ്ങനെ പലതായിട്ട് തിരിച്ചിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ കാറ്റഗറിയിൽ ആയിരിക്കും. സസ്യബുക്കുകളായതുകൊണ്ട് മാത്രം പ്രകൃതി നിയമങ്ങളെ ഭജിക്കുന്ന ഒഴിവാക്കാമെന്ന് കരുതുന്ന തെറ്റായ ധാരണയാണ്. ഞാൻ സസ്യബുക്കാണ്, അത് കാരണം കൊണ്ട് എനിക്ക് പാപപ്രതികരണങ്ങളൊന്നും ലഭിക്കില്ല, അപ്പൊ എനിക്ക് ഭഗവാനെ ആരാധിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള ചിന്താഗതി അത് തെറ്റാണ്. അതാണ് പറഞ്ഞത്. നമ്മൾ പറയുമ്പോൾ നിയമങ്ങൾ പാലിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ, ഭഗവാനെ ഭജിക്കുക. ഭഗവാനെ ഭജിക്കലാണ് ഫൈനല്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി എല്ലാ കാര്യങ്ങളും വരുന്നത്. അപ്പൊ കാരണം സസ്യങ്ങൾക്കും ജീവനുണ്ട് നിയമം അനുസരിച്ച് വരുമ്പോ. അപ്പൊ ഒരു വരുവാൻ താൻ പരിപൂർണ സസ്യബുക്കാണെന്ന് അഭിമാനിക്കരുത്. പരിപൂർണ സസ്യബുക്ക്, കാരണം എല്ലാ ജീവജാലങ്ങൾക്കും ജീവനുള്ളതാണ്. അപ്പൊ നമ്മൾ അതിനാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നടക്കുമ്പോഴും ശ്വസിക്കുമ്പോഴും ഒക്കെ പല ജീവികളും മരിച്ചുകൊണ്ടിരിക്കണം, അല്ലെ? നമ്മൾ അറിഞ്ഞറിയാതെ ആയിട്ട് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ സസ്യബുക്കാണെന്ന് പറയുന്നത് തന്നെ പ്രാക്ടിക്കലി അല്ല, നമ്മൾ പലതും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അത് അവിടെ നിൽക്കണില്ല. പക്ഷെ എന്താണ്, നമ്മൾ ഇത് എന്താ വെച്ച് അത് പറയണം. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ എന്നാൽ ശരി ഞാൻ എല്ലാത്തിനും കഴിക്കും, എനിക്ക് വെട്ടി കഴിക്കാന്നല്ല പറഞ്ഞത്. അത് നമ്മുടെ അഹിംസയും ഹിംസ പാട്ടിലേക്ക് പോകും. അത് നമ്മുടെ കരുണയിലേക്ക് പോകും. അതാണ് കരുണ. നമുക്ക് ഭഗവാൻ എത്ര കരുണയാണ് അതേപോലെ നമുക്ക് കരുണ നമുക്കും വേണമെന്നാ പറയുന്നത്. അപ്പൊ അതാണ് ആ പോയിന്റ് പറഞ്ഞു വരുന്നത്. പിന്നെ ഭഗവാനെ മനസ്സിലാക്കുവാൻ മതിയായ ബോധം മൃഗങ്ങൾക്ക് വികസിച്ചിട്ടില്ല.
എന്നാൽ മനുഷ്യന് വൈദിക സാഹിത്യങ്ങൾ പാഠം ഉൾക്കൊള്ളാൻ എങ്ങനെ അറിവിൽ നിന്നാണ് സ്വായത്തമാക്കാനും വേണ്ട ബുദ്ധിശക്തിയുമുണ്ട്. അപ്പൊ ഭഗവാൻ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. മൃഗങ്ങൾക്ക് അത് വന്നിട്ടില്ല. അവരെ കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ചക്രങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കണം അവര്. അതിന് അവരെ ചക്രത്തെ നമ്മൾ ചെന്ന് കട്ട് ചെയ്യരുതെന്ന് പറയുന്നത്. അവര് ഒരു നായായിട്ട് ജനിച്ചു, അല്ലെങ്കിൽ വേറൊരു മൃഗമായിട്ട് ജനിച്ചു, അത് നമ്മൾ ചെന്ന് അവരെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കർമ്മം വീണ്ടും അവർക്ക് അത് തീർക്കണം അവർക്ക്. അപ്പോൾ അവരെ കർമ്മചക്രത്തിന് നമ്മൾ ചെന്ന് കട്ട് ചെയ്യണം. അത് നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനുള്ള ശക്തി അവർക്ക് വന്നിട്ടില്ല, അവർക്കായ ബോധം വന്നിട്ടില്ല. അത് നമ്മൾ പറയുന്നുണ്ട്, ഭ്രൂണം എന്ന് പറഞ്ഞ ഒരു അവസ്ഥ അല്ലെ. ആ അവസ്ഥ വരുമ്പോൾ പുറത്തേക്ക് കടക്കാൻ അവബോധം അത്രയും കുറവായിരിക്കും മരങ്ങൾക്ക്. അതിനേലും കുറച്ചായിരിക്കും പക്ഷിമൃഗാദി കൂടുതലായിരിക്കും. മനുഷ്യനെ സംബന്ധിച്ച് കുറച്ചും കൂടെ അവബോധം ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു അവബോധം ഉണ്ട്, ഭഗവാൻ ഉണ്ട്, പക്ഷെ അത് മുഴുവൻ ക്ലിയർ ആയിട്ടില്ല. അത് തന്നെ തീയും പുകയോടും ഉപയോഗിച്ചിട്ടുണ്ട്. തീ ഉള്ളിടത്ത് പുക ഉണ്ടാവും, പക്ഷെ തീയും പുകയും ഒന്നാണോ അല്ല. ആ ഡിഫറൻസ് നമ്മളിക്കൽ ഉണ്ടാവും. അതിനാൽ മനുഷ്യജന്മം സിദ്ധിച്ചയാൾ പരംപ്രഭുന അതീശത്വം അംഗീകരിക്കുന്നതാണ് അനിവാര്യമാണ്. അയാൾ ഭഗവാന്റെ ഭക്തനായി തീരണം. അപ്പൊ നമ്മള് എന്താ പറയണത്, മനുഷ്യജന്മം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അൾട്ടിമേറ്റ് നമ്മൾ പറഞ്ഞ സഭപുംസ പരോധർമ്മ യഥോർ ഭക്തർ അദോഷജ. വളരെ സിമ്പിൾ ആണ്. അത് നമ്മളെ ധർമ്മമാണ്. ആ ധർമ്മം നമ്മൾ പാലിച്ചിരിക്കണം. അപ്പൊ അതിന് ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, ജസ്റ്റ് സ്പീഡിൽ പറയാം. കാരണം പ്രഭാത് സ്വാമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടൊന്നും ഭഗവാന് കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യുന്ന പറയുമ്പോ, ഞങ്ങളൊക്കെ ഇതൊക്കെ ചെയ്ത് ഭഗവാന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കല്ലേ നഷ്ടം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതാണ് പറഞ്ഞത്. ഭഗവാൻ ഉണ്ട്, അത് സത്യമാണ്, നമ്മൾ ചെയ്യുന്നതും കറക്റ്റാണ്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഭാഗവതത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഭഗവതയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ ഉണ്ട്. ഇതിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ ആ ഭാഗത്തേക്ക് കടക്കണ്ട എന്ന് അത്ര മാത്രമേ ഉള്ളൂ ഇതിൽ പറയാൻ. കാരണം ക്ലിയർ ആയിട്ട് എല്ലാ ശ്ലോകങ്ങളിലും പറയണത് എന്താണ്, സതതം കീർത്തിയന്തോമ യഥഞ്ചസ്ത ദൃഢവൃദ്ധ. അപ്പൊ അതാണ്. അപ്പൊ ഭഗവാനെ കീർത്തിക്കാനാണ് എല്ലാത്തിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വേദങ്ങളുടെ ലക്ഷ്യം തന്നെ പറയുന്നതും ഭഗവാനാണ്. അപ്പൊ നമുക്ക് എല്ലാ ഉപനിഷത്തിൽ എന്തും പറയുന്നത്, കൈലസന്ധർ ഉപനിഷത്തിലും പറയുന്നതാണ്, പറയുന്നത് എന്താണ്, ഹരേർ നമ ഹരേർ നമ ഹരേർ നമ കേവല നാസ്തൈവ നാസ്തൈവ നാസ്തവ ഗതിരന്യത. ഇത് എല്ലാത്തിലും ഇത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. അത് നമ്മൾ പ്രാക്ടിക്കലാക്കാം, അത്രേ ഉള്ളൂ. പ്രാക്ടിക്കല് നമ്മൾ പടിപടിയായെങ്കിൽ നമ്മൾ വരാൻ ശ്രമിക്കുക. തന്റെ സകല വസ്തുക്കളും ഭഗവത് സേവനത്തിനെ സമർപ്പിക്കും ഉച്ചിഷ്ടം പ്രസാദമായി കൈക്കൊള്ളുകയും വേണം. നമ്മൾ ഭക്തിയിലേക്ക് കടക്കുമ്പോ നമ്മൾ എല്ലാതും, നമ്മളെ ശരീരവും മനസ്സും ബുദ്ധിയും ഒക്കെ ഭഗവാൻ തന്നിട്ടുള്ളൂ. എന്തിനു വേണ്ടിയാണ്? ഭഗവാനെ സേവിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഭഗവാന്റെ ഉച്ചിഷ്ടം എന്ന് പറയുമ്പോൾ എന്ത് തരുന്നത്, അതാണ് ഉദ്ദേശിക്കുന്നത്. ഉച്ചിഷ്ടം എന്ന് പറയുന്നത് ഇതൊക്കെ ഭഗവാന്റെ ഉച്ചിഷ്ടമാണ്. അത് നമ്മൾ പ്രസാദമായിട്ട് കൈക്കൊള്ളാം. അതാണ് അടുത്ത പോയിന്റ്. തന്റെ ഭക്തരുടെ കൈകളിൽ നിന്ന് താൻ സസ്യാഹാരം സ്വീകരിക്കുന്നു ഭഗവതിയിൽ അരുളി ചെയ്യുന്നു. ഭഗവാൻ പറഞ്ഞു, പത്രം പുഷ്പം ഫലം തായം യോമി ഭക്തി പ്രയച്ചതി. അതാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. അപ്പൊ അത് കറക്റ്റായ എന്താ ഭഗവാന് കൊടുക്കേണ്ടത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യാം. അതിന് പത്രം യോയും ഭക്തി പ്രയച്ച് തഥാ ഭക്തി ഉദാഹരണം അഷ്ണാമി പ്രയാത്മനഹ. തന്റെ എല്ലാം ഭക്ഷണവും ഭഗവാന് നിവേദിക്കുകയും വേണം. തുടർന്ന് ഭഗവത് പ്രസാദം എന്ന നിലയ്ക്ക്, കരുണ എന്ന നിലയ്ക്ക് അത് കൈകൊള്ളണം. എന്ത് ഭക്ഷണമായാലും എന്തായാലും ഭഗവാന് നമ്മൾ സമർപ്പിച്ചിരിക്കണം. അപ്പൊ നമ്മൾ ഭഗവാൻ എന്ത് ടച്ച് ചെയ്തോ, ഭഗവാൻ എന്ത് സ്വീകരിച്ചോ, അതിന്റെ അവസ്ഥ പിന്നെ പദാർത്ഥമല്ല. അതെന്തായത് അതീന്ദ്രിയമായിട്ടുള്ള ഒരു വസ്തുവായിട്ട് മാറുന്നത്. അതിൽ പാപപ്രതികാരങ്ങൾ അതിൽ ഉണ്ടാവില്ല. അതിന് നമ്മൾ ഭക്ഷണമായാലും ഭഗവാൻ അതും ചെയ്യണത്. അപ്പൊ എന്താണ്, ഭഗവാൻ പൂജിക്കുമ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് അത് അതീന്ദ്രിയ അവസ്ഥയിലേക്ക്, പിന്നെ പ്രസാദമാണ് നമ്മൾ കഴിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ മട്ടൻ ബിരിയാണി അങ്ങനെയല്ല. അത് നേരെ മാറിപ്പോയി. അപ്പൊ അതിന്റെ അർത്ഥം ഭഗവാൻ അർപ്പിക്കാതെ ഭക്ഷിക്കുന്നവർ പാപത്തെയാണ് ഭക്ഷിക്കുന്നത്. ഈ പാപത്തിന്റെ ഫലങ്ങൾ പലതരം യാതനകളും അവർ വിധേയനാകുന്നു. അപ്പൊ എന്താണ്, ഭഗവാൻ അർപ്പിക്കാതെ കഴിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ല, നമ്മൾ എന്തൊരു കാര്യത്തിന് അതിന്റെ പിറകിൽ അനേക കർമ്മങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ ഒരു വെറ്റ് അരി കഴിക്കുമ്പോൾ, ചോറ് വറ്റെന്ന് പറയും. അപ്പൊ എന്താണ്, ആ ചോറിന്റെ ഒരു വറ്റ് നമ്മൾ കഴിക്കുമ്പോൾ അത് മാത്രം എടുത്തൊന്ന് ചിന്തിച്ചാൽ മതി, അതിന്റെ പിറകിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. ആ കർമ്മബന്ധനങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്. അത് നമ്മൾ കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നമ്മൾ കർമ്മബന്ധനത്തിൽ കുടുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ചെയ്യാൻ രീതിയിൽ എത്ര കുറയ്ക്കാൻ പറ്റുന്ന അത്ര നമുക്ക് കുറയ്ക്കാം. അപ്പൊ ലാസ്റ്റ് കുറച്ച് ലാസ്റ്റ് ഭഗവാന് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വളരും. ഭഗവാന്റെ ഉടമാവകാശം അവഗണിക്കുക വഴി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രകൃതി നിയമം മൂലം തന്നെയാണ് പാപത്തിന്റെ മൂലകാരണം.
അപ്പൊ ഭഗവാന്റെ ഉടമാവസ്ഥ, ഭഗവാനാണ് എല്ലാതും എന്നുള്ളത് നമ്മൾ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കാരണം അതുകൊണ്ട് നമ്മൾ എന്താണ് പ്രകൃതിയുടെ നിയമങ്ങൾ ലംഘിക്കും. ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് അതിന്റെ പാപ പ്രതികരണങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അഥവാ ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാതെ മനുഷ്യനെ നാശം വരുത്തുന്നു. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാത്തിടത്തോളം കാലം, ഭഗവാന്റെ നിയമങ്ങൾ തെറ്റിക്കുന്നിടത്തോളം കാലം നമുക്ക് നാശങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു മാതാജി, എന്ത് മാതാജി? ഹരേ കൃഷ്ണ. മാതാജി ഇല്ലേ? ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നോ? ഇല്ല. ഇല്ല അല്ലേ? ഓക്കെ, ഞാൻ പറഞ്ഞതെന്ന് തന്നെ ചോദിക്കാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് നാളെ ഇടിക്കാം, അല്ലെങ്കിൽ നാളെ ഡിസ്കസ് ചെയ്യാം. ക്വസ്റ്റ്യൻസ് വരുമ്പോൾ കുറച്ചും കൂടെ ക്ലിയർ ആയിരിക്കും. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ പറഞ്ഞതില്? ഇന്നത്തേല് ഇന്ന് പറഞ്ഞ ശ്ലോകത്തിൽ വല്ല സംശയങ്ങളുണ്ടോ? ഇല്ല അല്ലേ? ഓക്കെ. പ്രഭുജി, ആ ഇത് ശ്ലോകത്തിന്റെ ഒന്നും കൂടി അതൊന്നു ആ പോയിന്റ്സ് ഒന്ന് പറയാമോ? ഫസ്റ്റ് ശ്ലോകത്തിന്റെ ഇതിന്റെ ലൈസവാസ്യമിതം സർവം അതല്ലേ? അതെ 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 അതെ. അതിൽ പറയുന്നത് ഇതുള്ളൂ. വിവർത്തനത്തിൽ പറഞ്ഞ എന്താണ്? പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങൾ ഈശ്വരന്റെ ഉടമസ്ഥയിൽ ഉള്ളതെന്നും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. അപ്പൊ നമ്മൾ ഈശാവാസ ഉപനിഷത്ത് എന്ന് പറയുമ്പോ ഈശ്വരനാണ് എല്ലാതും, ഈശ്വരനാണ് എല്ലാതും സൃഷ്ടിക്കപ്പെട്ടെന്ന് നമ്മളോട് ഊന്നൽ നൽകുകയാണ് ഈ ശ്ലോകത്തിൽ കൂടി. അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. കാരണം നമ്മൾ ഈശ്വര സേവനം ഇല്ലാതെ നമുക്കൊന്നുമില്ല എന്ന് ഇൻഡയറക്റ്റ് ആയിട്ടാണ് പറഞ്ഞത്. അത് സഭയപുംസ പരോധർമ്മം ഏതോ ഭക്തർ അദോഷജ എന്ന് പറഞ്ഞത്. അതായത് പരധർമ്മം എന്ന് പറഞ്ഞത് ഭഗവാനാണ്. അതിന്റെ കാരണമാണ് പറയുന്നത് പ്രപഞ്ചത്തിന്റെ സർവ്വചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥയിലുള്ളതാണ്. ഭഗവാനാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്. അപ്പൊ ഭഗവാനല്ലേ നമ്മളൊരു മൊബൈൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളിന്ന് മൊബൈൽ എന്ന് പറഞ്ഞ് ഭഗവാനാണ് ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഭഗവാന്റെ ഉടമസ്ഥയിൽ ഉള്ളതാണെന്ന് അത് ഭഗവാൻ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരുവൻ തനിക്ക് നീക്കപ്പെട്ടിട്ടുള്ള അർഹമായ വസ്തുക്കൾ മാത്രം സ്വീകരിക്കുക. അപ്പൊ എന്താണ്? ആ ഭഗവാനെ അറിയാം ഒരാൾക്ക് എന്ത് കൊടുക്കണം എന്ത് കൊടുക്കണ്ടെന്ന്. മനസ്സിലായ? അപ്പൊ അതിനനുസരിച്ച് നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ കർമ്മങ്ങള്, നമ്മളെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെങ്കിലും നമുക്ക് ഓരോന്നും നീക്കി വെച്ചിട്ട് അത് മാത്രം നമ്മൾ ഉപയോഗിക്കുക. മറ്റുള്ളവരുടെ ധനം എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും, മറ്റുള്ളവരെന്ന് പറയുമ്പോൾ മനുഷ്യരിന് മാത്രമല്ല ജീവജാലങ്ങളുടെയും നമ്മളത് ശ്രദ്ധിക്കണം. അവർക്കും ജീവിക്കാനുള്ള അനുവാദം ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ചെന്ന് നമ്മൾ കൈ കടത്തരുത് അനാവശ്യമായിട്ട്. നമുക്കുള്ളത് നമ്മൾ ഉപയോഗിക്കുക. അതാണ് നമ്മൾ എത്ര ഡെവലപ്മെന്റ് വരുമോ, ഇപ്പൊ പറയില്ലേ നമ്മുടെ നാട്ടിൽ നമ്മൾ ചെയ്യുന്നത് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നേരിട്ട് തിരിയണ കാര്യങ്ങളാണ് ഇതൊക്കെ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിച്ചല്ലേ. ഞാൻ പ്രഭാസമിൽ ഒരു എക്സാമ്പിൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യന് ജീവിക്കണമെങ്കിൽ കുറച്ച് വയലും കുറച്ച് ഒരു പശു ഉണ്ടായി കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റും. അത് തന്നെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെല്ലാവരും. അത് പറയുന്നതാണ്. പണ്ട് മൃഗങ്ങളാണ് വലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്താണ്? അതിന് പകരം ചക്രങ്ങളായിന്ന് മാത്രമേ ഉള്ളൂ. പ്രാക്ടിക്കലായിട്ട് ഒരു വ്യത്യാസമില്ല. നമ്മൾ എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി ജീവിക്കുന്നുകൊണ്ടിരിക്കണമെന്ന് പറയുന്നത്. അപ്പൊ അൾട്ടിമേറ്റ് നമ്മളെ ജീവിതം എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. പക്ഷെ നമ്മൾ അനാവശ്യമായിട്ട് മറ്റുള്ളവരെ കാര്യങ്ങൾ കൈകടത്തി അവരെ ജീവിത രീതികളും തെറ്റിച്ചുകൊണ്ടിരിക്കണം. അത് പാടില്ല. ഈശ്വരനാണ് നമുക്ക് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ ഉപയോഗിക്കാൻ നമ്മൾ പരിശീലിക്കുക. ആണ് പറയുന്നത്. നമ്മള് അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്കുള്ള ചിലപ്പോൾ പൈസ ഉണ്ടാവാം, നമ്മൾ അത് വാങ്ങിക്കരുത്. വളരെ നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അനാവശ്യമായിട്ട് നമുക്കത് ചിലപ്പോൾ പല കാര്യങ്ങൾ ചെയ്യാനുള്ള പവർ ഉണ്ട്, പല കാര്യങ്ങൾ ചെയ്യാനുള്ള ശക്തി ഉണ്ടെങ്കിലും നമ്മൾ അനാവശ്യമായിട്ട് അത് ഉപയോഗിക്കാതിരിക്കുക. അതൊക്കെ ആ വസ്തു എന്ന് പറഞ്ഞാൽ നമ്മളെ കർമ്മമാണ്, കർമ്മബന്ധനങ്ങളായിക്കൊണ്ടിരിക്കുക. അത്ര നമ്മൾ അവോയ്ഡ് ചെയ്യാൻ നമ്മളെ മനസ്സിനെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മളെ ലളിതം ലാളിത്യം എന്നൊക്കെ വസ്തുയിലേക്ക് നമ്മൾ കടക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ശരി, നമുക്ക് ഇന്ന് നിർത്താം. അപ്പൊ നാളെ ഞാൻ കാലത്ത് ഒന്ന് ഡിസ്കഷൻ ക്വസ്റ്റ്യൻ എന്ത് ഇട്ടില്ലെന്ന് എനിക്ക് അറിയില്ല, ചോദിക്കട്ടെ.
ശരിക്കും വാഞ്ചകൽപ്പരൂപച്ച കൃപാസിന്ദേവച്ച പതിനാം പാവനേപി വൈഷ്ണവേപി നമാനന്ദകോടി വൈഷ്ണവ ഭക്തർക്ക് വാദിക്കിട്ട് ഗുരുദേവിക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശരി അപ്പൊ.